കൃഷ്ണ പ്രണാമ മന്ത്രം ചൊല്ലായിരുന്നു അല്ലേ? എല്ലാരും കേൾക്കോ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ കൃഷ്ണപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്വിതി നാമിനെ നമാചാര്യപാദായ നിധായകപ്രദായിനെ ഗൗരഹദാധാമതായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്വിതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീരാധാവൃന്ദമന്റെ വിസ്തോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രീയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ 9ാമത്തെ അധ്യായത്തില് ഇതുവരെ എന്താ പഠിച്ചത്? ഹരേ കൃഷ്ണ പഠിച്ചത് രാജവിദ്യ രാജഗുഹ്യയോഗം. അതെ. ജ്ഞാനം എന്ന് പറയുന്നത് പറയുന്നത് രാജവിദ്യ രാജഗുഹ്യ യോഗം. എന്താണ് ഗുഹ്യ? രഹസ്യമാണ്, പവിത്രമാണ്, ഉത്തമമാണ്, സുസുഖം, കർത്തുമവ്യയം. ഇത് ഗുഹ്യമാണോ അതോ പിന്നെ വേറെ എന്തെങ്കിലും ആണോ? ഗുഹ്യമാണ്. ഗുഹ്യാണോ? ഗുഹ്യതരമാണോ? ഗുഹ്യതമം. അപ്പൊ ഗുഹ്യതമ ആണ്. ഇങ്ങനെ കൊച്ചുകുട്ടികൾക്ക് ചോദിക്കുമ്പോഴത്തേക്ക് ഓരോന്നിങ്ങനെ നമ്മൾ പറഞ്ഞു ശരിയാവും അല്ലേ? അപ്പൊ ഗുഹ്യതാമം അല്ലെ? ഗുഹ്യം. പിന്നെ അത് ആദ്യത്തെ അധ്യായങ്ങളിൽ പഠിച്ചു അല്ലേ? പിന്നെ ഇവിടെ 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചത് ഗുഹ്യം. 7ഉം 8ലും ഗുഹ്യതരം പഠിച്ചു. 9ല് നമ്മൾ ഗുഹ്യതാമം. എന്നിട്ട് ഗുഹ്യമായിട്ടുള്ള നോളജ് തന്നെയാണ് 2ാമത്തതിൽ പറഞ്ഞു കൊടുത്തത്. കുറച്ചും കൂടെ വിശദമായിട്ട് 7, 8 അധ്യായങ്ങളിൽ പറഞ്ഞു. പിന്നെ 9ാമത്തെ അധ്യായത്തിൽ അങ്ങേയറ്റം ഡീപ്പായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ? ഇനി ഒരു സംശയം വേണ്ട അതിനെക്കുറിച്ച് എന്നുള്ള തരത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 13, 14 ശ്ലോകങ്ങളില് അതാണ് ഈ നമ്മുടെ ഭഗവത്ഗീതയിലെ മധ്യഭാഗം എന്ന് പറഞ്ഞല്ലേ? അവിടെ രാധാറാണിയെ പറയുന്നത്
ഭക്തിയുടെ ദേവതയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആചാര്യന്മാർ അങ്ങനെയാണ് ആ ശ്ലോകങ്ങളെ പറയുന്നത്. എന്ന് വെച്ചാൽ ഭഗവത്ഗീതയുടെ മധ്യത്തില് ഭഗവാൻ രാധാറാണിയുടെ ഭക്തിയെ കുറിച്ച് വളരെ വിശദമായിട്ടാണ് പറയുന്നത് എന്നാണ്. മഹാത്മാസ്തു മാം പാർത്ഥ ദേവിയും പ്രകൃതിയും ആശ്രിതാഹ. അപ്പൊ ദേവിയും പ്രകൃതി എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഏതാണ്? രാധാറാണിയാണ് ഭക്തിയുടെ ദേവത, ഗോഡസ് ഓഫ് ഡിവോഷൻ എന്നാണ്. അപ്പൊ ആ ഗോഡസ് ഓഫ് ഡിവോഷൻ ഭക്തി ദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭഗവാനിൽ എത്താനായിട്ട് സാധിക്കും, അല്ലെ? എല്ലാം ശരിയായിട്ട് വരും. നല്ല തരത്തില് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ്. ഭജന്തി അനന്യ മനസ്സോ, അല്ലെ? ജ്ഞാത്വ ഭൂതാദിം അവ്യയം. അവ്യയമായിട്ടുള്ളതിനെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എങ്ങനെ ഭജിക്കണമെന്നാ? ഭജന്തി അനന്യ മനസ്സോ, വേറെ ഒരു ചിന്തയും ഇല്ലാതെ ഭഗവാനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ ഭജിക്കുകയാണെങ്കിൽ ഭഗവാനെ പ്രാപിക്കാൻ ആര് സഹായിക്കും? രാധാറാണി സഹായിക്കും എന്നാണ് ഇവിടെ ആചാര്യന്മാര് പറയുന്നത്. കാരണം എന്താണ്? ഭക്തിയുടെ ദേവതയാണ്. പിന്നെ അടുത്തതിലും പറയുന്നു, സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാഹ. ദൃഢവ്രതത്തോടുകൂടി സതതം, എല്ലായ്പ്പോഴും എന്നല്ലേ? കീർത്തിയന്തോ മാം, എന്നെ ഭജിക്കുക. നമസ്യന്തശ്ച മാം ഭക്ത്യ നിത്യയുക്ത ഉപാസതെ. നിത്യമായിട്ട്, റെഗുലറായിട്ട് നമ്മളൊന്ന് ഒരു ദിവസം ഭക്തി ഉണ്ടായി, അടുത്ത ദിവസം ഭക്തിയില്ല, നമ്മളൊന്നും ചെയ്യുന്നില്ല ഭഗവാന്, അല്ലെ? ഓർക്കുന്നേ ഇല്ല. അങ്ങനെയാണെങ്കിൽ വിട്ടുവിട്ടുള്ള ഭക്തിയിൽ നമുക്ക് ഒരിടം എത്താനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ റെഗുലറായിട്ട് അനന്യ ഭക്തിയോടുകൂടി, അല്ലെ? സതതം അതേപോലെ അനന്യ ഭക്തിയോടുകൂടി നമസ്യം തെച്ച, അല്ലെ? ഭഗവാനെ നമസ്കരിക്കുകയും ദൃഢവ്രതത്തോടുകൂടി, ഒരു ഡിറ്റർമിനേഷനോടുകൂടി എനിക്ക് ഭഗവാനിൽ പ്രാപിക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി ഭക്തിയില് നിത്യം ഉപാസത, അല്ലെ? നിത്യം നമ്മൾ ഉപാസിക്കുകയാണെങ്കിൽ, നമ്മൾ ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും എന്നാണ് ആ 2 ശ്ലോകം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ 700 ശ്ലോകങ്ങളില് മധ്യഭാഗത്ത് വരുന്ന 2 ശ്ലോകമാണ് ഇവ, അല്ലെ? 349, 50 അങ്ങനെ വരുന്ന 700ന്റെ പകുതിയിൽ വരുന്ന ശ്ലോകം. അപ്പൊ അവിടെ രാധാറാണിയുടെ ഭക്തി നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ 18ാമത്തെ ശ്ലോകം വരെ പോയി, അല്ലെ? 18ാമത്തെ ശ്ലോകത്തിലൊക്കെ ഭഗവാൻ എന്താണ് 18ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ഞാൻ ഷെയർ ചെയ്യട്ടെ. പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിദാനം ബീജം അവ്യയം. അപ്പൊ ഭഗവാനാണ് ഇതിന്റെ ബീജപ്രദായകൻ എന്ന് നമ്മൾ പറഞ്ഞു, അല്ലെ? അപ്പൊ ബീജം നൽകുന്നത് ഭഗവാന് ആണ്. ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ എന്തൊക്കെയാണെന്ന് ഇവിടെ പറയുകയാണ്, അല്ലെ? ലക്ഷ്യം നമുക്ക് എത്തിച്ചേരേണ്ടത് എവിടെയാണ്? ഭഗവാന്റെ നാമത്തിലാണ്, അല്ലെ? ഭരണകർത്താവ്, എല്ലാത്തിനെയും സൃഷ്ടിച്ചതും അതിനെ നിലനിർത്തുന്നതും എല്ലാം ആരാണ്? ഭഗവാനാണ്. പ്രഭു, നമ്മൾ ആരാണ്? പ്രഭു എന്ന് പറയുമ്പോൾ ഭഗവാൻ എല്ലാത്തിന്റെയും ഉടമസ്ഥനാണ്, അല്ലെ? ഉടമയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ആവശ്യം അനുസരിച്ച് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. എല്ലാത്തിന്റെ ഉടമസ്ഥൻ പ്രഭുവായ ഭഗവാനാണ്. പിന്നെ ഏതാണ്? സാക്ഷി, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും സാക്ഷിയായിട്ട് പരമാത്മാവ് നമ്മളോടൊപ്പം ഉണ്ടല്ലേ? പിന്നെ ഏതാ? വാസസ്ഥാനം, നമ്മൾ എത്തിച്ചേരേണ്ട സ്ഥലം, നമ്മുടെ ഒറിജിനൽ കുടുംബം എന്ന് പറയുന്ന അവിടെയാണ്, അല്ലെ? നമ്മൾ ആശ്രയം എടുക്കേണ്ട, ഷെൽട്ടർ എടുക്കേണ്ട, നമുക്ക് എന്താവശ്യം വന്നാലും നമ്മളെ ഉടൻ തന്നെ സഹായിക്കുന്നത് ആരാണ്? ഭഗവാനാണ്, അല്ലെ? അപ്പൊ ആ ഭഗവാൻ നമ്മള് ഷെൽട്ടർ എടുക്കേണ്ട സ്ഥാനം അവിടെയാണ്. അപ്പൊ ആ ഭഗവാനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമുക്ക് ബീജം തന്നിരിക്കുന്നത്, നമ്മളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ശാശ്വതമായിട്ടുള്ളതാണ് നമ്മളെല്ലാം, അല്ലെ? ഭഗവാനിൽ അവിടെ നമ്മൾ ബദ്ധാത്മാവായോണ്ടാണ് ഇവിടെ നമുക്ക് ഈ ദുരിതങ്ങളും പിന്നെ ഏതാണ് വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയൊക്കെ വരുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ബദ്ധാത്മാവല്ലാതെ എന്താണ് ശുദ്ധ ആത്മാവായിട്ട് ആത്മീയമായിട്ട് നമ്മൾ ഉയരുകയാണെങ്കിൽ
നമുക്ക് എവിടെ എത്താം? ശാശ്വതമായിട്ടുള്ള സ്ഥാനത്ത് എത്താം. അടിസ്ഥാനം എന്ന് വെച്ചാൽ ഭഗവാനാണ് എല്ലാത്തിന്റെ ഉറവിടമായിട്ടുള്ളത്. അപ്പൊ നമുക്ക് അവിടെ എത്തിപ്പെടാനായിട്ട് സാധിക്കും എന്നാണ് നമ്മൾ ഈ 18ാമത്തെ ശ്ലോകത്തില് നമ്മൾ പഠിച്ചത്. എല്ലാവരും ഇന്നലെ പഠിച്ചെന്ന് വിചാരിക്കുന്നില്ല. ഇത് കൃഷ്ണ ഓർമ്മയുണ്ടാവില്ലത് പഠിക്കുന്നുണ്ടല്ലോ. അന്നല്ല ഇത് പ്രത്യേകിച്ച് ഈ അധ്യായം നന്നായിട്ട് പഠിച്ചു പോകണം. അപ്പോൾ നമ്മൾ നിഷ്കർമ്മം അനുഷ്ഠിച്ച് ഏതാണ് ഈ ഭഗവാനിലെ ധാമത്തില് എത്തണം എന്നാണ് പറയുന്നത്. അന്തിമ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോകാം. അതിന് ഭഗവാൻ നമുക്ക് കഴിഞ്ഞ നേരത്തെയുള്ള അധ്യായങ്ങളില് 6ാമത്തെ അധ്യായത്തിൽ ധ്യാനയോഗം പഠിച്ചപ്പോൾ നമ്മൾ 2 തരത്തിലുള്ള മാർഗത്തെ കുറിച്ച് പറഞ്ഞു. എളുപ്പം പോകാനും പിന്നെ പടിപടിയായിട്ട് കയറി പോകാനുമുള്ള മാർഗത്തെ പറഞ്ഞു. അത് ഏത് മാർഗമൊക്കെയാണ്? പടിപടിയായിട്ട് കയറി പോകുന്ന മാർഗം ഏതാ? അഷ്ടാംഗയോഗത്തില് 6ാമത്തെ അധ്യായത്തിൽ ധ്യാനയോഗം, അഷ്ടാംഗയോഗം അല്ലെ? അവിടെ പടിപടിയായിട്ട് നമ്മൾ 8 ഇതാണ് പടിയും കയറി പോകുന്നത് അല്ലെ? അതിന് അവസാനം ഭഗവാൻ പറഞ്ഞു, ഈ യോഗയൊക്കെ ഞാൻ നിങ്ങളുടെ അറിവിന് വേണ്ടി പറഞ്ഞതാണ്. പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിച്ചേരാനുള്ള വഴി ഏതാണ്? ലിഫ്റ്റില് പോവുക, എലിവേറ്ററിൽ പോവുക എന്ന് പറഞ്ഞല്ലേ? അപ്പൊ അല്ലെങ്കിൽ ലിഫ്റ്റിൽ പോയാല് നമുക്ക് എന്താണ് വലിയ ശ്രമമൊന്നുമില്ല. എലിവേറ്റർ അല്ലെ? അത് നമ്മളവിടെ കയറി നിന്നാ മതി, അത് തനിയെ അങ്ങ് പോകുക അല്ലെ? അതേപോലെയാണ് ഇതാണ് നമ്മൾ ലിഫ്റ്റ് പോകുന്നത്. അപ്പൊ എളുപ്പമായിട്ടുള്ള മാർഗം മറ്റതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഭക്തി എളുപ്പമല്ല അല്ലെ? നമ്മൾ എന്താണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം അല്ലെ? നിത്യം ആയിട്ട് സതതം എന്നൊക്കെ പറഞ്ഞല്ലേ ആ വാക്കുകൾ? നിത്യം, സതതം, ആ വാക്കുകളൊക്കെ വളരെ പ്രധാനപ്പെട്ട. അങ്ങനെ നമ്മൾ ചെയ്താലേ സദാ ഭഗവാനും സ്മരിക്കുകയും ഇതാണ് ഭക്തിയുടെ സേവനം റെഗുലറായിട്ട് ചെയ്താല് നമുക്ക് ഭക്തിയോഗയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. പക്ഷെ നമുക്കതൊരു ഉറപ്പുള്ള വഴിയാണ് അല്ലെ? എന്തായാലും നമ്മൾ എവിടെയെങ്കിലും എത്തും. ഈ ജന്മത്തല്ലെങ്കിൽ പല ജന്മങ്ങളിലൂടെയെങ്കിലും നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും അല്ലെ? ഒരിടം വീണു പോകത്തില്ല എന്നാണ്. മറ്റേതാണെങ്കിലോ വീണു പോകാം. യോഗകളൊക്കെ ആണെങ്കിൽ വീണു പോകാം. ജ്ഞാനമാർഗം എല്ലാം പഠിച്ച് എല്ലാം നേടുക, അറിവ് നേടുക എന്നുള്ളത് അത്രയ്ക്ക് എളുപ്പമല്ലാത്തതാണ്. അതുകൊണ്ടാണ് എളുപ്പമാർഗമായിട്ടുള്ള എലിവേറ്റർ ആയ അല്ലെങ്കിൽ ലിഫ്റ്റായ ഭക്തിയോഗ നമുക്ക് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് എത്താം. വീണ്ടും വീണ്ടും ജനന മരണങ്ങൾ എടുക്കേണ്ടി വരത്തില്ല. അടുത്തത് നമ്മള് 19ാമത്തെ ശ്ലോകം. ശ്ലോകം തപാമേ അഹം വർഷം മേ ഉത്സൃജാമി നിഗൃണാമി ഉത്സൃജാമി ച അമൃതം ചൈവ മൃത്യുച്ച സദാഹം അർജുന തപാമി അഹം വർഷം നിഗൃണാമി ഉത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദശ്ചാകം അർജുന. വായിക്കാൻ പാടുള്ളതാണ്. തപാമി അഹം വർഷം നിഗൃണാമി ഉത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദാഹം അർജുന. സദത് അച്ചാഹം സത്യാഹം അർജുന. അസത്ത് ചാഹ അസത്ത് ചാഹ അർജുന എന്നാണ് ശരിയായിട്ട് പിരിച്ചു വെച്ചത്. സദത് അസത്ത് ച അഹ അർജുന. അഹം അർജുന എന്നാണ് വരിക. അഹം അർജുന. സത് അസത് ച അഹം അർജുന. അതാണ് 19ാമത്തെ ശ്ലോകം. അല്ലെ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും, ആത്മാവും ജഡവസ്തു. അപ്പൊ ഇവിടെ എല്ലാ ദ്വന്ദ്ങ്ങളെ കുറിച്ച് ഇവിടെ ഭഗവാൻ പറയുകയാണ് 19ാമത്തെ ശ്ലോകത്തില്. ഏതാ? ദ്രവ്യം ഞാനാണ്, പിന്നെ ഏതാണ്? ആത്മാവ് ഞാനാണ്. അപ്പൊ മാറ്റർ അല്ലെ? ഈ പ്രകൃതിയെ കാണുന്ന എല്ലാ ദ്രവ്യ വസ്തുക്കളെയും ദ്രവ്യം എന്ന് പറയും അല്ലെ?
അതും ഞാനാണ്. അതായത് ബഹിരംഗ ശക്തി. പിന്നെ ഏതാണ് പിന്നെ ഏതാ തടസ്ഥ ശക്തി, അല്ലെങ്കിൽ അന്തരംഗ ശക്തിയും തടസ്ഥ ശക്തിയായിട്ട് വരുന്ന ആത്മാവും പരമാത്മാവും, അതും ഞാൻ തന്നെയാണ്. പിന്നെ ഏതാണ് എല്ലാത്തിൻ്റെയും പ്രവർത്തനത്തിന് ഊർജം നൽകുന്ന എനർജി അല്ലെ, നമ്മൾ മഹത്തത്വം പറഞ്ഞു അല്ലെ, ടോട്ടൽ എനർജിയാണത്. ആ എനർജി നൽകുന്നതും ഞാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് എല്ലാത്തിനും പ്രവർത്തിക്കാനായിട്ടുള്ള എനർജി തരുന്നതും ഭഗവാൻ തന്നെയാണ്. പിന്നെ മഴ പെയ്യിക്കുന്നതും വരൾച്ച ഉണ്ടാക്കുന്നതും, അതാണ് ദ്വന്ദ്ങ്ങൾ അല്ലെ. മാറ്ററും അതേപോലെ സോളും അല്ലെ, ദ്രവ്യവും ആത്മാവും, അത് രണ്ട് ദ്വന്ദ്ങ്ങളാണ്. രണ്ടാമത് പറയുന്ന ഏതാണ്? മഴ പെയ്യിക്കുന്നതും ഇല്ലാതാക്കുന്നതും, അതായത് മഴയുണ്ടാക്കും, അതേപോലെ ഏതാണ് വരൾച്ചയുണ്ടാക്കും അല്ലെ, അതും ഭഗവാൻ തന്നെ. പിന്നെയാണ് ഞാനാണ് അമൃതം എന്ന് വെച്ചാൽ ശാശ്വതത്വവും ഞാൻ തന്നെയാണ്, മരണവും ഞാൻ തന്നെയാണ്. അപ്പൊ മരിക്കുകയും മരിക്കാതിരിക്കുന്ന അവസ്ഥയും ഞാൻ തന്നെയാണ്. ആത്മാവും ജഡവസ്തുവും ഞാൻ തന്നെ, അതാണ് ദ്രവ്യവും പിന്നെ ഏതാണ് സോളും എന്ന് പറഞ്ഞത്, ആത്മാവ്. അപ്പൊ എല്ലാം ഞാൻ തന്നെ, എല്ലാ ദ്വന്ദ്ങ്ങളും ഞാൻ തന്നെയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, എല്ലാ ദ്വന്ദ്ങ്ങളും. അപ്പൊ ഇവിടെ എല്ലാ പ്രവർത്തനവും ഞാൻ തന്നെ. ഇപ്പൊ കാളിയ മർദ്ദനം ചെയ്തതും ഭഗവാൻ തന്നെ, അതേസമയം ഗോക്കളം മേച്ചതും ഭഗവാൻ തന്നെ അല്ലെ. അപ്പൊ എല്ലാം നല്ലതും ചീത്തയും. കാളിയ മർദ്ദനം എന്ന് വെച്ചാൽ അങ്ങേയറ്റത്തെ ഒരു പ്രവൃത്തിയാണ് അല്ലെ, അതും ഭഗവാൻ തന്നെയാണ് ചെയ്തത്. അതേപോലെ ഗോക്കളം മേയ്ക്കുന്നതും ലീലകളാടുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പോ വ്യത്യസ്ത തരത്തിൽ പിന്നെ വിശ്വരൂപവും ഭഗവാൻ തന്നെയാണ്. 8 കൈകളുള്ളതും 6 കൈകളുള്ളതും 4 കൈകളുള്ളതും 2 കൈകളുള്ളതും എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പോ എല്ലാം ഭഗവാനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണ അതിന് എന്തെങ്കിലും വ്യാഖ്യാനം ഇവിടെ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കാം. വ്യാഖ്യാനം കൊടുത്തിട്ടില്ല. അപ്പൊ ഇതാണ് ഭഗവാനാണ് എല്ലാ ദ്വന്ദ്ങ്ങളും ഭഗവാനാണ് എന്നുള്ളതാണ് ഇവിടെ. 20-ാമത്തതിൽ പറയുന്നു ത്രൈവിദ്യ മാം സോമപാ ഭൂതപാപ. ത്രൈവിദ്യ മാം സോമപാ ഭൂതപാപ യജ്ഞൈരിഷ്ട സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യം ആസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാന്തി ദേവഭോഗാൻ. ത്രൈവിദ്യ മാമുപ സോമപാ ഭൂതപാപ യജ്ഞൈരിഷ്ട സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യദേവ ഭോഗാൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്ന, സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാകുന്നു. അപ്പൊ ഇവിടെ എന്താ കർമ്മകാന്ഡം അത് പറയുന്നുണ്ട് അല്ലെ. പിന്നെ യജ്ഞങ്ങൾ വേദപഠനം നടത്തുന്ന എപ്പോഴും വേദങ്ങളിൽ കർമ്മകാന്ഡത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ, യജ്ഞങ്ങളെ കുറിച്ച് എല്ലാം പറയും. അപ്പൊ അവര് യജ്ഞം നടത്തുന്നവരിൽ ഉപയോഗിക്കുന്ന ഒരു ചെടികളിൽ നിന്നുള്ള എന്താ പറയുന്ന ലിക്കർ പോലെയുള്ള അല്ലെ, അതാണ് സോമം എന്ന് പറയുന്നത്. ആ സോമം പാനം ചെയ്യുന്നവരും പിന്നെ അവരും എന്നെ തന്നെയാണ് ഭജിക്കുന്നത് എന്നാണ്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, ഈ വേദങ്ങളെല്ലാം പഠിച്ച് പല വിധത്തിൽ വേദപഠനം നടത്തുന്നവരുണ്ട്. ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞ് 3 വേദങ്ങളെ പഠിക്കുന്നവര് ത്രിവേദികൾ, 4 വേദങ്ങളെ പഠിക്കുന്നവര് ചതുർവേദികൾ അല്ലെ, അങ്ങനെ ഓരോ പേരില് അവരെ അറിയപ്പെടാം. അപ്പൊ ഇവിടെ ആദ്യത്തെ 3 വേദങ്ങൾ പഠിക്കുന്ന ത്രിവേദികൾ, അവരും എത്തുന്നത് എവിടെ തന്നെയാണ്, എന്നിൽ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ 20 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളില് ദേവന്മാരുടെ ആരാധനയെ കുറിച്ചും വേദങ്ങൾ അനുസരിച്ച് അനുഷ്ഠാനങ്ങൾ നടത്തുന്നവരെ കുറിച്ചുമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നമ്മൾ 3 തരം ഭക്തരെ കുറിച്ച് ഇന്നലെ പറഞ്ഞു. ആരൊക്കെയാണ്? ഏകത്തേന, പിന്നെ ഏതാണ്? ഏകത്തേന, അപ്പൊ ഇവിടെ 2-ാമത്തെ കൂട്ടരാണ് പ്രദത്തേന. അവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആരാണ്? പല പല ദേവതമാരെ ആരാധിക്കുന്നവരാണ്. നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ഡെമി ഗോഡ് വർഷിപ്പേഴ്സ് എന്ന് പറയും. ഡെമി ഗോഡ് എന്ന് വെച്ചാൽ ദേവന്മാരെ എല്ലാം ആരാധിച്ച് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ
പെട്ടെന്ന് തന്നെ നേടിയെടുക്കുന്നതാണ് അവരുടെ രീതി. അതിനു വേണ്ടിയിട്ടാണ് അവർ എന്ത് ചെയ്ത ദേവന്മാരെ ആരാധിക്കുന്നത്. പക്ഷെ ദേവന്മാരെ ആരാധിച്ചാൽ അവര് എളുപ്പം പ്രസാദിക്കും. ആ പ്രസാദം ഒന്നും എന്തായിരിക്കത്തില്ല, നമ്മൾ മനസ്സിലാക്കി, സ്ഥായി ആയിട്ടുള്ളതായിരിക്കത്തില്ല, അല്ലെ? അവർ ചിലപ്പോ എന്താണ് ഇന്ദ്രലോകത്തെത്താനോ സ്വർഗലോകത്തൊക്കെ ഉപരിലോകങ്ങളിൽ എത്താനാണ് അവര് ആഗ്രഹിക്കുക. അതവിടെ പടിപടിയായിട്ട് കയറി പോകുന്നു. അപ്പൊ അതേപോലെ ഇവിടെ അല്ല, ഈ ചക്രം കാണിച്ചിരിക്കുന്ന, ജയന്റ് വീല് കാണിച്ചിരിക്കുന്ന എന്താണ്, നമ്മൾ ഇവിടെ പടിപടിയായിട്ട് ഉയർന്ന് വീണ്ടും താഴോട്ട് വരുന്നു, അല്ലെ? എവിടെയാണോ നമ്മൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തോ അവിടെ തന്നെ തിരിച്ചെത്തുന്നു, അല്ലെ? അതെന്താ കാണിക്കുന്ന, നമ്മുടെ ജന്മമരണ ചക്രമാണ് ഈ കാണിച്ചിരിക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ദേവന്മാരെ ആരാധിച്ചാൽ നമ്മൾ പടിപടിയായിട്ട് ഉയർന്ന് ഉത്കൃഷ്ട ലോകങ്ങളിൽ പോകും. പുണ്യങ്ങൾ തീരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും താഴോട്ട് വന്ന് നമ്മൾ പോയെടുത്ത് തന്നെ, അതായത് നമ്മുടെ കർമ്മഭൂമിയിൽ തന്നെ തിരിച്ചെത്താം എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഇവിടെ പടി കയറി കയറി പോകുന്നു, പക്ഷെ അടുത്തെന്താണ്, ഇറങ്ങി വരുന്നു, അല്ലെ? അപ്പൊ അതാണ് ഇവിടെ കർമ്മങ്ങൾ, ഇത് ഭൂമിയിൽ നിന്ന് കർമ്മം ചെയ്ത് പുണ്യകർമ്മങ്ങൾ ചെയ്ത് യജ്ഞങ്ങളൊക്കെ നടത്തി വേദങ്ങളിൽ പറയുന്ന തരത്തിലൊക്കെ പ്രവർത്തിച്ച് കയറിപ്പോയി. പക്ഷെ എന്ത് ചെയ്തു, ചക്രം കറങ്ങി തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് വരേണ്ടി വന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതിലൊരു ഗുണമുള്ളത് എന്താണ്, ദേവന്മാരെ ആരാധിച്ചാലും ആരെ തന്നെയാണ് അത് ആരാധിക്കുന്ന, ഭഗവാനെ തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ആരാധിക്കുക എന്നാണ്. ദേവന്മാർ ആരാണ്, ഭഗവാന്റെ അനുചരന്മാരാണ്, അല്ലെ? അങ്ങനെ വരുമ്പോ ദേവന്മാർക്ക് ശക്തി കൊടുത്തിരിക്കുന്നത്, അനുഗ്രഹം കൊടുക്കാനൊക്കെ ഉള്ള ശക്തി നൽകിയിരിക്കുന്നത് ഭഗവാൻ തന്നെ എന്നുള്ളത് കൊണ്ട് അവരെ ആരാധിച്ചാലും ആരാധിക്കുന്നതിന് തുല്യമായിട്ട് വരും, ഭഗവാനെ ആരാധിക്കുന്നതിന് തുല്യമായിട്ട് വരും. പക്ഷെ ഭഗവാനെ നേരിട്ട് ആരാധിച്ചാലേ നമുക്ക് എന്നേക്കുമായിട്ടുള്ള മുക്തി ലഭിക്കൂ എന്നൊരു വ്യത്യാസമുണ്ട്. മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ദേവന്മാർ നൽകും, അനുഗ്രഹങ്ങളൊക്കെ നൽകും. പക്ഷെ അതൊക്കെ ഭൗതികമാണ്, താൽക്കാലികമാണ്. ഭൗതികമായിട്ട് എന്തും നശിക്കുന്നതാണ്, അല്ലെ? അപ്പൊ അത് താൽക്കാലികമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭഗവാനെ തന്നെ ആരാധിക്കണം. എന്നാലും അവരെ ആരാധിച്ചാലും എന്നെ ആരാധിക്കുന്നതിന് തുല്യമായി കണക്കാക്കും. അവർക്ക് നൽകിയിട്ടുള്ള ശക്തി അനുസരിച്ച് അവർ അനുഗ്രഹങ്ങളൊക്കെ നൽകും എന്നാണ്. ദേവന്മാർ കൃഷ്ണന്റെ അംശാവതാരങ്ങൾ തന്നെയാണ്. പക്ഷെ എന്താണ്, ഭഗവാന്റെ അനുവാദത്തോടു കൂടിയാണ് ബ്ലെസ്സിങ്സ് ഒക്കെ കൊടുക്കുന്നത് എങ്കിലും അത് സ്ഥായി ആയിട്ടുള്ളതായിരിക്കത്തില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാം കൃഷ്ണനിൽ നിന്ന് ഉത്ഭവിക്കുന്നത് കൊണ്ട് കൃഷ്ണനെ തന്നെ നേരിട്ട് ആരാധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഈ വേദങ്ങൾ പഠിച്ച ത്രിവേദികളെല്ലാം യഥാർത്ഥത്തിൽ ഭഗവാന് അന്തിമ ലക്ഷ്യം അവർക്ക് എന്താണ്, ഭഗവാനെ പ്രാപിക്കുക തന്നെയാണ്. എങ്കിലും അത് യജ്ഞത്തിൽ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് കൊണ്ട്, കർമ്മകാണ്ഡത്തിൽ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് കൊണ്ട് മോചനത്തിനുള്ള സാധ്യത എളുപ്പമല്ല എന്നാണ്. പിന്നെ ഇത് വേദങ്ങൾ പഠിക്കുന്ന സ്റ്റുഡൻസ് കാണും, അവര് പഠനത്തിന് വേണ്ടി പഠിക്കും. അപ്പൊ അവര് യഥാർത്ഥത്തിൽ വേദജ്ഞാനം മനസ്സിരുത്തി ഭഗവാനെ പ്രാപിക്കാനുള്ള തരത്തിൽ ചെയ്യാറില്ല എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ അവരുടെ താല്പര്യം വേദയജ്ഞം പഠിച്ച് യജ്ഞങ്ങൾ നടത്തുക മാത്രമാണ്. ഭഗവത് സാക്ഷാത്കാരം അവരുടെ ലക്ഷ്യമായിട്ട് വരത്തില്ല. അപ്പൊ ഇത് ഭാഗവതത്തിലും 1 സ്കന്ധത്തിലും ആ ശ്ലോകം ആർക്കറിയാം? ഹരേ കൃഷ്ണ. 1:1:1 ഭാഗവതത്തിലെയോ? ജന്മാദ്യസ്തോ അന്യതാതീതദർശാർത്ഥേഷ വിജ്ഞസ്വരാട്ടേനേ ബ്രഹ്മഹൃദായ ആദികവേ മുഹ്യന്തേ സൂരയ തേജോ വാരിമതാം യഥാ വിനിമയോ എത്ര സത്യം പരം അപ്പൊ സത്യം പരം ധീമഹി, അല്ലെ? അത് യജ്ഞത്തിൽ നമ്മൾ പറയുന്ന വാക്കുകളായിട്ടാണ് വരുന്നത്. സത്യം പരം ധീമഹി. അപ്പൊ ഇത് എന്താണ്, ഇതെല്ലാം ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി യജ്ഞം നടത്തുന്നവർ ചെയ്യുന്നതാണ് ഈ വേദങ്ങളിലുള്ള അനുഷ്ഠാനങ്ങളെല്ലാം എന്നാണ്. അപ്പൊ ഉപരിലോകങ്ങൾക്ക് ദോഷവും ഗുണവുമുണ്ട്. ഗുണം നമുക്ക് അവിടെ സുഖിച്ച് താമസിക്കാം, ദോഷം എന്ന് പറയുന്നത് നമുക്ക് തിരിച്ചിങ്ങോട്ട് വരേണ്ടി വരും. ഇപ്പൊ നമ്മൾ സൈക്കിൾ ചവിട്ടുന്ന പോലെ ആവും. എന്താണ്, അങ്ങോട്ട് പോകുന്നു, തിരിച്ച് കറങ്ങി ഇങ്ങോട്ട് തിരിച്ചെത്തുന്നു.
പക്ഷെ ഇതിന് പരിഹാരമുണ്ട് എന്നുള്ളതാണ് അടുത്ത ശ്ലോകങ്ങളിലൊക്കെ പറയുന്നുണ്ട്. 21-ാമത്തെ ശ്ലോകത്തില് ഏതാണ് യജ്ഞം നടത്തുന്നു, സ്വർഗം ലഭിക്കാൻ അവർ മതിയായ പുണ്യഫലങ്ങൾ നേടിയെടുക്കുന്നു, ദേവഗ്രഹങ്ങളിലേക്ക് പോകുന്നു, ഒരുപാട് സുഖം ആസ്വദിക്കുന്നു. കണ്ടില്ല? അപ്പൊ ദേവന്മാരെ പ്രീതിപ്പെടുത്താനായിട്ട് സ്തുതികളൊക്കെ പറയുന്നു, അവരനുഗ്രഹിക്കുന്നു. അതൊക്കെ ഭൗതികമായിട്ടുള്ള സമൃദ്ധിയും സന്തോഷവും മാത്രമാണ് നൽകുന്നത്. തിരിച്ച് നമുക്ക് പോരേണ്ടി വരും എന്നാണ്. അതേസമയം ഇതാണ് പരിഹാരം പറയുന്നത്. 22-ാമത്തെ ശ്ലോകത്തില് പരിഹാരം പറയുന്നുണ്ട്. എന്താണ് 22-ാമത്തെ ശ്ലോകം? വരുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അനന്യ ചിന്ത അല്ലെ? അനന്യ ചിന്തയന്തോ മാമേജന പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അപ്പൊ അനന്യ ചിന്തയോടുകൂടി ആരാണോ എന്നെ ആരാധിക്കുന്നത് അല്ലെ, നിത്യവും ആരാധിക്കുന്നത്, അവർക്ക് എന്ത് കിട്ടും? യോഗക്ഷേമം നൽകും. അപ്പൊ നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നമുക്ക് യോഗയുണ്ടാകും. യോഗ എന്ന് പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ. ഭഗവാനുമായി ചേരല്, കൂടിച്ചേരല് ഭഗവാനോട് സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഏതാണ്? ക്ഷേമം, നമ്മുടെ സമൃദ്ധി അല്ലെ, നമ്മുടെ ക്ഷേമം. അപ്പൊ നമ്മൾ ഭഗവാന് ഏതാണ് ഒന്നും ആവശ്യപ്പെടണ്ട. സുദാമ ഒന്നും ആവശ്യപ്പെട്ടില്ല. പക്ഷെ സുദാമ തിരിച്ചു പോയപ്പോ എന്താ കണ്ടത്? ദ്വാരകയെക്കാൾ അല്ലെ, ദ്വാരകയെ പോലെയുള്ള വഴിതെറ്റിയോ എന്ന് വരെ സംശയിച്ചു അല്ലെ. അങ്ങനെയുള്ള സുഖ സൗകര്യങ്ങളും ഒക്കെയാണ് കിട്ടിയത്. എന്നിട്ട് സുദാമയ്ക്കും ഭാര്യയ്ക്കും ഭക്തിയൊന്നും ഒട്ടും കുറഞ്ഞില്ല, എന്ത് കിട്ടിയിട്ടും അല്ലെ. കാരണം അവർക്കറിയാം ഇതെല്ലാം ഭൗതികമായിട്ടുള്ളതാണ്, ഭഗവാനോടുള്ള ഭക്തിയാണ് യഥാർത്ഥത്തിൽ സ്ഥായിയായിട്ടുള്ളതെന്ന് അവർക്കറിയാം. അപ്പൊ യോഗക്ഷേമം അവർക്ക് കിട്ടുന്നു. അപ്പൊ ഇതാരാ പടം ഇരിക്കുന്നതെന്നറിയാം. ഇന്നലെ ഞാൻ പറഞ്ഞ പടം ആരായിരുന്നു? മാധവേന്ദ്രപുരിയാണ്. നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിൽ ഇതാണ് പാല് കൊണ്ടു കൊടുത്തു. അന്ന് രാത്രി ആദ്യത്തെ സ്വപ്നം കണ്ടു. അപ്പൊ ഞാനിവിടെ കുറ്റിക്കാട്ടി കിടക്കുകയാണ് വർഷങ്ങളായിട്ട്. എന്നെ ഇവിടുന്ന് കൊണ്ടുപോയി ഗോവർദ്ധന പർവ്വതത്തിന്റെ മുകളിൽ സ്ഥാപിക്കണം എന്നൊക്കെ. ഗോപാൽ അല്ലെ, ഗോപാൽ. അങ്ങനെയാണ് ഗോപാൽ പ്രതിഷ്ഠ നടത്തിയത് അല്ലെ. ആ കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത് എന്ന് എല്ലാരും പറഞ്ഞു. ഞാൻ പേരെനിക്കൊരു സംശയം, ആരാന്നുള്ള പെട്ടെന്നൊരു സംശയമാണ്. ഇതാരാണ്? സൂർദാസ് ആണ്. കണ്ണ് കാണാൻ പാടില്ല. അപ്പൊ സൂർദാസ് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ പ്രാർത്ഥിക്കുക. അപ്പൊ എല്ലാവരും എന്നിട്ട് ചോദിക്കും, ഇന്ന് എന്ത് വസ്ത്രമാണ് ധരിച്ചിരിക്കുന്ന ഭഗവാൻ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അവര് പറയും, ഇത് താങ്കൾ അറിഞ്ഞിട്ട് എന്താ കാര്യം, താങ്കൾക്ക് കണ്ണില്ലല്ലോ. അപ്പം സൂർദാസ് പറയും, എനിക്ക് കണ്ണില്ലെങ്കിലും ഭഗവാന് കണ്ണുണ്ടല്ലോ, അത് മതി. അപ്പം ഭഗവാൻ അത് കാണുന്നുണ്ടല്ലോ എന്നാണ്. അപ്പൊ സൂർദാസ് ആരിലൂടെ എല്ലാം കാണുന്നു എന്നാണ്? ഭഗവാന്റെ ദൃഷ്ടിയിലൂടെ സൂർദാസ് എല്ലാം കാണുന്നു എന്നുള്ളതാണ്. അപ്പൊ അതാണ് സൂർദാസിന്റെ അടുത്ത് വന്നിരുന്ന വർത്തമാനമൊക്കെ പറയുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ഒന്നും ചോദിക്കണ്ട. പക്ഷെ എന്താണ്? അനന്യ ചിന്തയുണ്ടെങ്കിൽ ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധം സ്ഥാപിക്കാനും നമ്മുടെ ക്ഷേമം ഭഗവാൻ നോക്കിക്കൊള്ളും എന്നുള്ളതാണ്. അപ്പൊ അവിടെ ചോദ്യം എന്താണ് എന്ന് വെച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യാതെ, ഭക്തിയൊന്നും ചെയ്യാതെ നമ്മൾ ഇരുന്ന് പിന്നെ എന്താണ് നമുക്ക് എന്തെങ്കിലും കിട്ടുമോ? നമ്മൾ ആവശ്യപ്പെടുന്നില്ല, നമ്മളൊന്നും ആവശ്യപ്പെടണ്ട, പക്ഷെ ഭഗവാൻ തരും അല്ലെ. അപ്പൊ സംശയം വരും, ചോദിക്കാതെയൊക്കെ തരുമെന്ന്. അപ്പൊ ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. അതാണ് സുദാമയുടെ ഉദാഹരണം പറയുന്നത്. അപ്പൊ സുദാമ ഒന്നും ചോദിച്ചില്ല. പക്ഷെ സുദാമയ്ക്ക് എന്ത് ചെയ്തു? എല്ലാം അറിഞ്ഞ് ഭഗവാൻ കൊടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പം നമ്മുടെ ക്ഷേമം ഭഗവാൻ നിലനിർത്തിക്കൊള്ളും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തരും എന്ന് മാത്രമല്ല, നമുക്കിപ്പോ ആവശ്യത്തിനുള്ള സമ്പത്തും സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാതെ ഭഗവാൻ നിലനിർത്തും. അതുമുണ്ട്. രണ്ട് കാര്യം ചെയ്യുന്നുണ്ട് ഭഗവാൻ. ഒന്നെന്താണ്? നമുക്കുള്ളത് ഏതാണ്? നിലനിർത്തും. രണ്ട്, നമുക്ക് ആവശ്യമുള്ളത് ചോദിക്കാതെ തന്നെ നമുക്ക് കിട്ടും എന്നാണ്. അതിന് പക്ഷെ രണ്ട് അടിസ്ഥാന ഘടകങ്ങൾ വേണം. എന്താണ്? ഒന്ന് ശുദ്ധഭക്തി അല്ലെ, പെർഫെക്ഷൻ വേണം ഭക്തിയില്. രണ്ടാമത്തത് എന്താണ്? അത് സ്ഥിരം ചെയ്യണം. നമ്മൾ ഇംഗ്ലീഷിൽ കൺസിസ്റ്റൻസി എന്ന് പറയും അല്ലെ. അപ്പൊ എന്നും തുടർച്ചയായിട്ട് അത് ചെയ്യണം എന്നാണ്. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാനില് അർപ്പിക്കുകയാണെങ്കിൽ നമുക്കെന്താണ്? ഭഗവാൻ നമ്മുടെ യോഗക്ഷേമം ഭഗവാൻ ചെയ്തുകൊള്ളും എന്നാണ് പറയുന്നത്.
അപ്പൊ അല്ലാതെ നമുക്ക് എന്താണ് അനന്യഭക്തി ഇല്ലാതെ നമുക്കൊന്നും നേടാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ ആചാര്യന്മാര് നമ്മുടെ ഭാഗവതത്തിലൊക്കെ പഠിക്കുന്ന ധ്രുവരാജകുമാരൻ എന്താ ആവശ്യപ്പെട്ട് പോയത്? സുനീതാവ് എന്ത് ചെയ്തു? ഉപദേശിച്ചു, നീ ഭഗവാനിൽ അഭയം പ്രാപിക്കൂ, നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കും. ഭൗതികമായിട്ടുള്ള ആഗ്രഹമായിരുന്നു അല്ലെ. അവിടെ വേറൊരു കാര്യം പറയുന്നുണ്ട്, നമുക്കിങ്ങനെ ഒരു ഭഗവാനെ പ്രാപിക്കാൻ പോണം, ആശ്രയം എടുക്കാൻ പോണമെന്ന് കണ്ടാല് ഭഗവാൻ തന്നെ അതിന്റെ മാർഗങ്ങൾ നമുക്ക് കാട്ടിത്തരും എന്നാണ്. അപ്പൊ ഇവിടെ സുനീതിയുടെ ഉപദേശം അനുസരിച്ച് ഇറങ്ങി തിരിച്ച, അതാണ് പ്രപിതാമഹനെക്കാളും ബ്രഹ്മാവിനെക്കാളും വലിയ ലോകം വേണമെന്ന് ആഗ്രഹിച്ചാണ് പോയത് അല്ലെ. അപ്പൊ എന്താണെങ്കിലും കൊച്ചുകുട്ടിക്ക് ഭഗവാനെ കാണണമെന്നുള്ള ആഗ്രഹമായി. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? എങ്ങനെ പക്ഷെ ഭക്തി ചെയ്യണമെന്ന് കുട്ടിക്ക് അറിയില്ല, സുനീതി പറഞ്ഞും കൊടുത്തില്ല അല്ലെ. അപ്പൊ എന്ത് ചെയ്തു? ഭഗവാൻ ആരെ വിട്ടു എന്നാണ്? നാരദ മഹർഷിയെ വിട്ടു അല്ലെ. അങ്ങനെ നാരദ മഹർഷിയെ വിട്ടിട്ട് എന്താണ് അദ്ദേഹം ഡിസ്കവർ ചെയ്തു. പിന്നെ കുട്ടിയുടെ നിശ്ചയദാർഢ്യം കണ്ടപ്പോഴ് നാരദ മഹർഷിയും എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടത്, എന്ത് പൂജകൾ, ചെറിയ ചെറിയ തരത്തിലുള്ള ആരാധനകളും എല്ലാം പറഞ്ഞു കൊടുത്തു. അതിൽ എന്ത് മന്ത്രം പറഞ്ഞു കൊടുത്തത്? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ആ മന്ത്രം ചൊല്ലി ചെറിയ പൂജകളൊക്കെ ചെയ്ത് പിന്നെ തപസ് കൂടുതൽ കഠിനമാക്കി മാറ്റി അല്ലെ. അവസാന ശ്വാസം പോലും എടുക്കാതെ നിൽക്കുകയായിരുന്നു, തപസ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ദേവന്മാർ ഇതെന്ത് സംഭവിക്കുന്നു അല്ലെ ലോകത്ത്. അപ്പോഴാണ് ഭഗവാന്റെ അടുത്ത് അവരാവശ്യപ്പെടുന്നതും ഭഗവാൻ വരുന്നതും. ശംഖ് വെച്ച് തലയിൽ വെച്ച് അനുഗ്രഹിച്ചു അല്ലെ. അപ്പൊ ഭഗവാനെ പ്രകീർത്തിക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിവില്ല അല്ലെ. അപ്പൊ ഭഗവാൻ ശംഖ് വെച്ച് വേണ്ട ബുദ്ധി നൽകുകയും ചെയ്തു ഭഗവാന്. എന്നിട്ട് ഒന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടും ഭഗവാൻ ധ്രുവലോകം വരെ നൽകി എന്നുള്ളതാണ് അല്ലെ. അപ്പൊ രാജാവാകുകയും നീണ്ട വർഷക്കാലം ഭരിക്കുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് ധ്രുവലോകത്തേക്ക് പോകാനും അമ്മയെ കൂടെ കൊണ്ടുപോകാനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യും, പിന്നെ ഉള്ളത് നിലനിർത്തുകയും ചെയ്യും. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഈ അനന്യ ഭക്തരെ കുറിച്ച് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ എല്ലാം ഭഗവാൻ നമുക്ക് നൽകും. അതാണ് ഈ പരിഹാരം. അതാണ് പരിഹാരമായിട്ട് 22ാമത്തെ ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്നത്. അടുത്ത 23ാമത്തെ ശ്ലോകത്തില് മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവര് വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപവസിക്കുന്നത് പുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല എന്നാണ്. അപ്പൊ പിന്നെ ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിതാഹ തേഭിമാമേവ കൗന്ദേയ യജന്തേയ വിധിപൂർവകം. അപ്പൊ ദേവന്മാരെ നമ്മൾ ആരാധിക്കുന്നു അല്ലെ. അപ്പം ഭക്തന്മാര് അവരെ ആരാധിക്കാനുള്ള ശക്തിയും ഭക്തന്മാർക്ക് നൽകുന്നതും ഭഗവാൻ തന്നെയാണ്. വിവിധ ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നു. അപ്പൊ അവിടെ അതും നൽകുന്നത് ഭഗവാൻ തന്നെ. ഇപ്പൊ നമുക്കൊരു ദേവിയെ ആരാധിക്കണമെന്ന് കണ്ടാല് ഭഗവാൻ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തരും അല്ലെ. നമ്മുടെ ആഗ്രഹം അവിടെ സാധിച്ചു തരും എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ ദേവാരാധന നടത്താനും സഹായം ചെയ്യും. പക്ഷെ അതെന്താണ്? തെറ്റായിട്ടുള്ള ഒരു ആരാധന രീതിയാണ് എന്ന് പറയാം. അതാണ് പറയുന്നത് അവിധിപൂർവകം, വിധി പ്രകാരം അല്ലാത്തത്. അവിധിപൂർവകം ഇവിടെ പറയുന്നത് യജന്തി അവിധിപൂർവകം എന്നാണ്. യജന്തി അവിധിപൂർവകം എന്നാണ്. അപ്പൊ വിധിപ്രകാരം അല്ലാതെയാണ് അവരത് ചെയ്യുന്നത്. കാരണം എന്താ? ഭഗവാനെ നേരിട്ട് ആരാധിച്ചാൽ കിട്ടുന്നത് പോലെയുള്ള ഗുണം എന്തിലും കിട്ടത്തില്ല, ദേവന്മാരെ കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതിന് പ്രഭുപാദർ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൃഷ്ണന്റെ മേൽക്കോയ്മയെ കുറിച്ച് അറിയാതെയുള്ള ദേവാരാധനയെ അവിധിപൂർവകം എന്ന് വിളിക്കുന്നു. ഉപാസർക്ക് ബുദ്ധി കുറവാണ്, എങ്കിലും അവരുടെ ആരാധനയും പരോക്ഷമായി എന്നിൽ തന്നെ എത്തുന്നു എന്നാണ് കൃഷ്ണൻ പറയുന്നത്. എന്നുവെച്ചാൽ നേരിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ടല്ലേ. കൃഷ്ണനെ തെറ്റായ രീതിയായി പരോക്ഷമായി ആരാധിക്കുന്നതിനുള്ള 3 സാമ്യങ്ങൾ ഇവിടെ പറയുന്നു. ഇപ്പൊ നേരിട്ട് ആരാധിച്ചാൽ, നമ്മൾ ഒരു വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിച്ചാൽ ഉടൻ തന്നെ അത് വൃക്ഷത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേരും അല്ലെ. അപ്പൊ അതേപോലെ ഭഗവാനെ ആരാധിച്ചാൽ നമുക്ക് ദേവന്മാരെ ആരാധിക്കുന്നതിന്റെ ഫലവും കിട്ടും എന്നാണ്. അപ്പൊ നമുക്ക് ശിവ ഭഗവാനെ ആരാധിക്കണം എന്ന് നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ നമ്മൾ കൃഷ്ണനെയാണ് ആരാധിച്ചെങ്കിലും
മനസ്സിൽ നമ്മുടെ ആഗ്രഹം ശിവഭഗവാനെ ആരാധിക്കണം എന്നുള്ളതായിരുന്നു എങ്കിൽ അത് ആർക്ക് കിട്ടും? അതിന്റെ ഫലം ശിവനെ ആരാധിച്ച ഫലം നമുക്ക് കിട്ടും എന്നാണ്. അപ്പൊ ഇവിടെ പറയുന്നു, വയറിനല്ല ശരീരത്തിന്റെ വിവിധ അവയവങ്ങൾക്കാണ് ഭക്ഷണം നൽകുന്നത് എങ്കിൽ അതെങ്ങനെ ഇരിക്കും എന്നാണ്. അതായത് നമ്മൾ എന്താണ്, കൈക്ക് ഇച്ചിരി ആഹാരം കൊടുക്കുക, അല്ലെങ്കിൽ കണ്ണിന് ഇച്ചിരി ആഹാരം, കാലിന് ഇച്ചിരി ആഹാരം കൊടുക്കാന്ന് വെച്ചാൽ അതുകൊണ്ട് നമുക്ക് ഫലമുണ്ടോ? ഉണ്ടോ? കൈക്കും കാലിനൊക്കെ നമ്മൾ വായി കൂടെ വയറിലേക്ക് തന്നെ ആഹാരം എത്തിക്കണം, എന്നാലേ നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ പുഷ്ടിപ്പെടുകയുള്ളൂ, അല്ലെ? അതേപോലെയാണ് ഭഗവാനെ നേരിട്ട് ആരാധിച്ചാല് മറ്റു ദേവന്മാരും എന്ത് ചെയ്യും? അവർക്കും അതിന്റെ ഗുണം കിട്ടും, അല്ലെങ്കിൽ അവരെ ആരാധിച്ചതിന് തുല്യമാകും. അപ്പൊ അവരിൽ നിന്ന് കിട്ടേണ്ടതെല്ലാം നമുക്ക് കിട്ടിക്കൊള്ളാം എന്നാണ് പറയുന്നത്. ഭരണകൂടത്തിന്റെ നിയമങ്ങളെ ആണ് ആളുകൾ അനുസരിക്കേണ്ടത്, ഉദ്യോഗസ്ഥന്മാരുടെ നിബന്ധനകളല്ല. അപ്പൊ ഒരു രാജ്യത്തിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ അനുസരിക്കണം. മറിച്ച് ഏതാണ്, അവരുടെ അതിന് കീഴിൽ വരുന്ന ഉദ്യോഗസ്ഥർ പറയുന്ന നിയമങ്ങളല്ല നമ്മൾ പാലിക്കേണ്ടത്. അതായത് ഭഗവാനെ ആരാധിക്കണമെങ്കിൽ ഭഗവാനെ തന്നെ ആരാധിക്കണം, മറിച്ച് ദേവന്മാരെ ആരാധിച്ചത് കൊണ്ട് അതിന് ഗുണം കിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത്തരം ആരാധനയുടെ ഫലം, അത്തരം ആരാധകർക്ക് എന്ത് സംഭവിക്കുന്നു? അവർക്ക് വീഴ്ചയാണ് ഫലം എന്നാണ്. അപ്പൊ എന്ന് വെച്ചാല് നമുക്ക് എന്താണ്, ഈ ആരാധനകൾ നടത്തിയാൽ ഇപ്പൊ ബ്രഹ്മാവിനെ ആരാധിക്കുന്നതാണ് ഈ പടം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആരാധിച്ചാൽ എന്താണ്, നമുക്ക് സ്ഥായിയായിട്ടുള്ള ഫലമില്ല, വീണ്ടും നമ്മൾ മരിച്ച് ജനിക്കേണ്ടി വരും എന്നാണ്. ഇത് വിവിധ ദേവന്മാര്, ശിവന്, ബ്രഹ്മാവിന്, വിഷ്ണുവിന്, അങ്ങനെ വിവിധ ദേവന്മാര്, ഇത് ആൾ ദൈവങ്ങള് ആരാധിക്കുന്ന ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഭൂതപ്രേതാദികൾ, പിശാചുക്കൾ ഒക്കെ ആരാധിക്കുന്നതാണ്. താഴെ ഇരുട്ട്, അല്ലെ? അതുപോലെ ഇരുളാണ് കാണിച്ചിരിക്കുന്നത്, അല്ലെ? ഇത് ആൾ ദൈവങ്ങൾ. നമ്മൾ ഒരുപാട് ആൾ ദൈവങ്ങളെ ഇപ്പൊ ആരാധിക്കുന്നുണ്ട്, അല്ലെ? ഈ കലിയുഗത്തില് പല പല പേരുകളിൽ. അപ്പൊ അവരെയൊക്കെ ആരാധിച്ചാല് എന്താണ്, സ്ഥായിയായിട്ടുള്ള ഫലമല്ല കിട്ടുന്നത്. അപ്പൊ ആരെയാണ് യഥാർത്ഥത്തിൽ ആരാധിക്കേണ്ടത്? ഭഗവാനാണ്. ഭഗവാനെ തന്നെ ആരാധിക്കണം. അതാണ് 24 അഹംഹി സർവ യജ്ഞാന ഭോക്താച പ്രഭുരേവച നധൂമാം അഭിജാനന്തി തത്തേന ചവന്തിത്തെ. അപ്പൊ നമ്മൾ ആരാധിക്കേണ്ട ആരാന്ന് വെച്ചാല് അവരെ തന്നെ. തിരിച്ചു ഭൂമിയിൽ ജന്മം എടുക്കേണ്ടി വരും. കാരണം എന്താണ്, നമുക്ക് കിട്ടേണ്ട ഫലം യഥാർത്ഥത്തിൽ കിട്ടത്തില്ല. ഇവിടെ പറയുന്ന ദേവന്മാര് അറിഞ്ഞു ചിലപ്പോ എന്ത് ചെയ്യും, ബ്ലെസ്സിങ്സ് കൊടുക്കുക. ഇപ്പൊ പാണ്ഡവർക്ക് ഇഷ്ടം പോലെ ബ്ലെസ്സിങ്സ് കൊടുത്തിരുന്ന ആരാണ്? ശിവഭഗവാൻ പാശുപതാർ അസ്ത്രം കൊടുത്തു, അല്ലെ, അർജുനന്. അപ്പൊ അതേപോലെ തന്നെ എല്ലാ ദേവന്മാരും, ഇന്ദ്രൻ എന്ത് കൊടുത്തു അർജുനന്? ഏതാണ്, ഒരുപാട് അസ്ത്രങ്ങളും പിന്നെ അതുവരെ അങ്ങനെ എല്ലാം ഇന്ദ്രനും അഗ്നിയും ഒക്കെ കൊടുത്തിരുന്നു, അല്ലെ? അപ്പം ഇന്ദ്രൻ, അഗ്നി, പിന്നെ ആരാണ്, വായു ഭഗവാൻ, പിന്നെ നമ്മുടെ ശിവഭഗവാൻ, ഇവരെല്ലാവരും ഇഷ്ടം പോലെ അനുഗ്രഹങ്ങൾ പാണ്ഡവർക്ക് കൊടുത്തു. എന്തുകൊണ്ടാ പാണ്ഡവർക്ക് ഇത് കൊടുത്തത്? ഭഗവാന്റെ ശുദ്ധ ഭക്തരായത് കൊണ്ടാണ് പാണ്ഡവരെ ഈ ദേവന്മാരെല്ലാം എന്ത് ചെയ്തത്? അനുഗ്രഹിച്ചത്. അപ്പം കൗരവ യുദ്ധത്തില്, കുരുക്ഷേത്ര യുദ്ധത്തിൽ ജയിക്കാൻ അവരെല്ലാം സഹായിച്ചു, അല്ലെ? ഹനുമാൻജി, എല്ലാവരുടെ സഹായം അവർക്കുണ്ടായിരുന്നു, അനുഗ്രഹം ഉണ്ടായിരുന്നു. അത് പാണ്ഡവർ ഭഗവാന്റെ ഭക്തരായത് കൊണ്ടാണ്. അതാ പറഞ്ഞ വേരിൽ വെള്ളം ഒഴിച്ചാല് എല്ലാ ശാഖകളും ഇലകളും പുഷ്ടിപ്പെടുത്തുന്നത് പോലെ ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാരെ ആരും അനുഗ്രഹിക്കും, മറ്റു ദേവന്മാരും അനുഗ്രഹിക്കും. അപ്പൊ അവരോടൊന്നും ചോദിക്കാതെ തന്നെ അവരെല്ലാം അനുഗ്രഹം കൊടുക്കുക. അപ്പൊ ഇതാണ് വിവിധ ആരാധനയെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇവിടെ 25-ാമത്തെ, അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നതിന് പകരം മറ്റുള്ളവരെ ആരാധിച്ചാൽ എന്താണ്, അതിന്റെ ഫലം ഏതാണ്? അവരറിഞ്ഞു കൊടുക്കുന്ന ഫലം ഉണ്ടാകും, പക്ഷെ നമുക്ക് സ്ഥായിയായിട്ടുള്ള ഫലമായിരിക്കത്തില്ല കിട്ടുന്നത്. ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ ശരിയായ പെർമനന്റ് ആയിട്ടുള്ള ഫലം നമുക്ക് കിട്ടൂ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 25-ാമത്തെ ശ്ലോകത്തില് യാന്തി ദേവവ്രത, അല്ലെ? അത് പറഞ്ഞു നമ്മള്. യാന്തി ദേവവ്രത ദേവാൻ പിതൃന്യാന്തി പ്രതിവൃതാഹ ഭൂതാനി യാന്തി ഭൂതേജ യാന്തി മധ്യാജിനോപിമ.
അപ്പൊ ഇവിടെ അടുത്ത ഇത് പറഞ്ഞില്ല. ദേവന്മാരെ ആരാധിച്ചാലുള്ള ഫലത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വ്യത്യസ്ത ആരാധന രീതിയും വ്യത്യസ്ത ലക്ഷ്യങ്ങളും, അതാണ് 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വ്യത്യസ്ത ആരാധന രീതിയും വ്യത്യസ്ത ലക്ഷ്യങ്ങളും. അപ്പൊ ഇവിടെ എന്താണ് ലക്ഷ്യം മാറിപ്പോകും. നമുക്ക് മുക്തി കിട്ടുന്നതിന് പകരം നമ്മൾ ദേവന്മാരെ ആരാധിക്കുമ്പോൾ ആരെയാണോ ആരാധിച്ചത് അവരോടൊപ്പം ജനിക്കും, അതായത് അവരുടെ ലോകത്ത് എത്താം. പിതൃപൂജകൾ ചെയ്താൽ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ഇവിടെ ധാമത്തിൽ ജീവിക്കും. അപ്പൊ എന്താണ്, പിന്നെ തിരിച്ചു വരവ് ഉണ്ടാവില്ല. അതാണ്. അപ്പൊ വ്യത്യസ്ത ആരാധന ഏത് മാർഗത്തിലൂടെ പോയാലും, ചിലർ പറയും ഏതാണ് ആൾ റോഡ്സ് ലീഡ് ടു റോം എന്ന് പണ്ടൊരു ചൊല്ലുണ്ടായിരുന്നു അല്ലെ. അത് ശരിയല്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഏത് റോഡിൽ കൂടെ പോയാലും ഏത് മാർഗത്തിൽ കൂടെ പോയാലും എൻ്റെ അടുത്തെത്തും എന്ന് പറയുന്നത് ശരിയല്ല. എൻ്റെ അടുത്ത് എത്തണമെങ്കിൽ എൻ്റെ മാർഗത്തിൽ തന്നെ പോകണം. അതായത് ഇതാണ്, ഭഗവാന് നേരിട്ട് ഭക്തിയുത സേവനം ചെയ്താല് എവിടെ എത്താൻ പറ്റുമോ, ഭഗവാനിൽ എത്താൻ പറ്റും. അപ്പൊ ഏത് മാർഗത്തിലൂടെ പോയാലും ഏത് രൂപത്തെ ആരാധിച്ചാലും ഒരേ ലക്ഷ്യം നേടും എന്ന തത്വത്തെ ഭഗവാൻ എന്ത് ചെയ്യുന്നു, നിർവീര്യമാക്കുന്നു, ഖണ്ഡിക്കുന്നു എന്നാണ് പറയുന്നത്. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കത്തില്ല. ലക്ഷ്യം ഭഗവാനാണെങ്കിൽ മാർഗം ഏത് തന്നെ ആയിരിക്കണം, ഭഗവാന് ഭക്തിയുത സേവനം തന്നെ ആയിരിക്കണം. അതാണ് കൃഷ്ണാവബോധ സമിതിയുടെ ലക്ഷ്യവും അത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ ഭഗവാന്റെ ഭക്തി അല്ലെ, കൃഷ്ണാവബോധത്തിൽ ഭഗവത് ഭക്തി ചെയ്താല് നമുക്ക് എന്ത് കിട്ടും, പെർമനന്റ് ആയിട്ടുള്ള മോചനം നമുക്ക് കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ശ്രമം നടത്തേണ്ടത് എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തില് 25 നമ്മൾ പറഞ്ഞ 25-ാമത്തെ ശ്ലോകം പറഞ്ഞു, 26-ാമത്തെ ശ്ലോകം അല്ലെ. അത് 26 മുതൽ 34-ാമത്തെ വരെ ശ്ലോകം വരെ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഏതാണ് ഭക്തിമാർഗം പോകണം എന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലെ. ഭക്തിയോഗയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ഏറ്റവും പ്രധാന മാർഗം ഏതാണ്, ഭക്തിമാർഗം. അപ്പൊ അതിങ്ങനെ പോയാല് എന്തൊക്കെ ഫലം കിട്ടും എന്നാണ് 26 മുതൽ 34 വരെ ഉള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അതില് 26-ാമത്തെ ശ്ലോകം ഏതാണ്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് അല്ലെ. പത്രം പുഷ്പം ഫലം തോയം വ്യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. വൈകാത്തേന്റെ ശ്ലോകമാണ് അല്ലെ. അപ്പൊ ഭഗവാന് ഏതാണ്, ഭഗവാൻ കാരുണ്യവാനാണ് അല്ലെ. ഭക്തരോട് അമിത വാത്സല്യമുള്ള ആളാണ് അല്ലെ. അപ്പൊ ഒരു ഭക്തൻ സ്നേഹത്തോടെ അതേപോലെ ഭക്തിയോടെ എനിക്ക് അർപ്പിക്കുന്നതെന്തും, വൃത്തിയും വേണം, വൃത്തിയോടെ എനിക്ക് അർപ്പിക്കുന്നതെന്തും ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ ഞാനത് സ്വീകരിക്കും. അപ്പം വ്യവസ്ഥതയുണ്ട്. എന്താ കണ്ടീഷൻസ്? സ്നേഹത്തോടെ ആയിരിക്കണം, ഭക്തിയോടെ ആയിരിക്കണം അർപ്പിക്കേണ്ടത്. പിന്നെ നമ്മൾ വൃത്തിയുള്ള സാധനങ്ങളാണ് അർപ്പിക്കേണ്ടത്. അപ്പൊ അവിടെ അത് എന്തുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ ചെയ്യുന്നത്? ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഭഗവാൻ ഭക്തരുടെ ജീവിതത്തിൽ നേരിട്ട് താല്പര്യം കാണിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ സ്നേഹത്തോടെ ഭക്തിയോടെ എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കും എന്ന് പറയുന്നത്. എന്ന് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ കൂടുതൽ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ കൊടുക്കണം. കുറച്ചേ കൊടുക്കാനുള്ളൂ എങ്കിൽ കുറച്ച് കൊടുക്കാം. ഒന്നുമില്ലാത്തടത്താണ് നമ്മൾ തുളസി കൊടുക്കണമെന്ന് പറയുന്നത് അല്ലെ. ഒരു തുളസി എല്ലാവരുടെയും വീട്ടിൽ കാണും അല്ലെ. തുളസിയുടെ മാഹാത്മ്യം അറിയാമല്ലോ, തുളസി ദേവിയുടെ കഥയും അറിയാം അല്ലെ. ശുദ്ധ ഭക്തയാണ് ഭഗവാന്റെ അല്ലെ. ഭഗവാൻ അനുഗ്രഹം കൊടുത്തത് നിന്നെ എല്ലാവരും ആരാധിക്കും, എൻ്റെ എല്ലാ പൂജകൾക്കും എല്ലാത്തിനും അല്ലെ, ഭക്ഷണത്തിനും എല്ലാത്തിലും പ്രസാദത്തിലും എല്ലാം നിന്നെ എന്ത് ചെയ്യും, നിനക്ക് സ്ഥാനം തരും എന്ന് തുളസി ദേവിക്ക് എന്ത് ചെയ്തു, അനുഗ്രഹം കൊടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താണ്, തുളസി എല്ലാവരുടെ വീട്ടിലും കാണും, എല്ലാവരുടെ വീട്ടിലും വെള്ളം കാണും, എന്തെങ്കിലും ഫ്രൂട്ട് എല്ലാവരുടെ വീട്ടിലും ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഒക്കെ കാണും അല്ലെ. പിന്നെ പൂവ് ഇല്ലാത്ത വീടില്ല.
അപ്പൊ അതുകൊണ്ട് അത് സ്നേഹത്തോടെ കൊടുക്കുക. നമുക്ക് കാശുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നല്ല പ്രസാദം ഉണ്ടാക്കി കൊടുക്കാം, അല്ലെ? അതേപോലെ തന്നെ ഭഗവാനെ നന്നായിട്ട് അലങ്കരിക്കാം, വേഷഭൂഷാദികളൊക്കെ ഇട്ട് അലങ്കരിക്കാം, 56 ഇനം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ അങ്ങനെ നമുക്ക് ഭഗവാന് നമ്മളെ ഇഷ്ടം അനുസരിച്ച് പൂജിക്കാം. മറ്റു ഭൗതിക വസ്തുക്കളും എല്ലാം കൊടുക്കാം. ഇപ്പൊ നോൺ വെജിറ്റേറിയൻ ഫുഡ് ഒഴികെ ബാക്കിയെല്ലാം സ്നേഹത്തോടെയും ഭക്തിയോടെയും കൊടുക്കാം. കാരണം ഭഗവാന് ഭക്തരോട് താല്പര്യമുള്ളവരാണ്, ഉള്ളത് കൊണ്ടാണ്. തൻ്റെ ഭക്തനെ തന്നോട് കൂടുതൽ അടുപ്പിക്കുന്ന, നമ്മൾ ഒന്നും നമ്മൾ ഭഗവാന് കൊടുക്കാതെ എന്ത് കഴിച്ചാലും അത് പാപഫലം ഉണ്ടാകും എന്നാണ് പറയാൻ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് ലൈഫ് സർക്കിളിൽ, അല്ലെ? അപ്പം വേദങ്ങളിൽ നിന്ന് ഇതാണ് യജ്ഞങ്ങൾ നടത്തുന്ന, വേദങ്ങൾ പഠിച്ച്, അല്ലെ? അത് കഴിഞ്ഞിട്ട് കൃഷി അതെല്ലാം ഉണ്ടാകുന്നു, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതൊക്കെ നമ്മൾ ആഹാര രൂപത്തിൽ ഭഗവാൻ അർപ്പിക്കുന്നു, അല്ലെ? അപ്പൊ അത് ഒരു ലൈഫ് സർക്കിളാണ് അവിടെ നമ്മൾ പഠിച്ചത്. അപ്പം ഭഗവാന് കൊടുക്കാതെ നമ്മൾ ഒന്നും കഴിക്കാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല, അത് നമ്മൾ ചെയ്യുന്നതെന്നാണ്. അപ്പൊ എന്ത് കൊടുത്താലും ഭഗവാനെ അടുത്തേക്ക് ഭക്തനെ എന്ത് ചെയ്യും, അടുപ്പിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ ബാക്കിയുള്ള ശ്ലോകങ്ങളെല്ലാം പറയുന്നത് ഭക്തർ ശരിയായ പാത തിരഞ്ഞെടുത്ത് ഭഗവാന്റെ മാത്രം ഭക്തരായി ജീവിതത്തിൽ പരിപൂർണത കൈവരിക്കുക എന്നാണ് ഈ 26 മുതൽ 34 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പൊ ഇത് ആദ്യത്തെ ശ്ലോകം തന്നെ 9 ശ്ലോകത്തിൽ ആദ്യത്തെ തന്നെ വളരെ ലളിതമാണ്. ഭക്തി എന്ന് കാണിക്കുന്നതാണ് ആദ്യത്തെ ശ്ലോകം, അല്ലെ? ശുദ്ധ ഭക്തനാകാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പത്രം പുഷ്പം ഫലം തോയം, അല്ലെ? ഇവ ഏതെങ്കിലും എനിക്ക് നൽകിയാൽ മതി. ഭഗവാൻ അത്രയ്ക്ക് ലളിതമായിട്ടുള്ള ആരാധനാ രീതിയാണ് പറയുന്നത്. അപ്പൊ സ്നേഹപൂർവമായ സേവനം മാത്രം മതി. എത്ര കൊടുക്കുന്നു, എന്ത് കൊടുക്കുന്നു എന്നത് കാര്യമില്ല. ഭക്തിയാണ് പ്രധാനം. എങ്ങനെ കൊടുക്കുന്നു, ഭക്തിയോടെ സ്നേഹത്തോടെ, അല്ലെ? എത്ര എന്ത് എന്നതല്ല പ്രധാനം. പിന്നെ ഏതാണ്? സ്നേഹത്തോടെ ഭക്തിയോടെ. അത് ആർക്കും ആകാം, ആർക്ക് വേണമെങ്കിൽ ഭഗവാന് ഇത് സമർപ്പിക്കാം. ഭക്തി ഉണ്ടെങ്കിൽ. ഭക്തി ഒരിക്കലും ഒരു കാരണമല്ല, എന്ന് വെച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ ഒരു കാരണമല്ല ഭക്തി, മറിച്ചതെന്താണ്? അതൊരു പ്രക്രിയയാണ്, അല്ലെ? നമ്മളെ മനസ്സിൽ തോന്നി നമ്മൾ ചെയ്യുന്നതാണ്, അല്ലെ? അപ്പൊ ഇതാണ് ആരെങ്കിലും പറയുന്നു നീ അത് ചെയ്യോ എന്ന് പറഞ്ഞ് ചെയ്യുന്നതല്ല. നമ്മുടെ മനസ്സിൽ തോന്നി നമ്മൾ ഭഗവാന് നേരിട്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ഈ ഭക്തിയും ഭഗവാനുള്ള ഈ സമർപ്പണവും പത്രം പുഷ്പം ഫലം തോയം അതെല്ലാം. അപ്പൊ ഭഗവാന്റെ ഇഷ്ടം മനസ്സിലാക്കി നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. എന്തിനാണ് ഇത് കൊടുക്കുന്നത്? ഭഗവാന് കൊടുത്ത് ഭഗവാന്റെ ആസ്വാദനം നമുക്ക് അനുഭവിക്കാൻ പറ്റിയാല് നമുക്ക് പാപത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ചോദിക്കും, ഭഗവാൻ ഇത് കഴിക്കുമോ എന്ന് ചോദിക്കും. കഴിക്കും, അല്ലെ? കാരണം എന്താണ്? ഗുരുവായൂരപ്പന് ഒരു കുട്ടി, അല്ലെ? നമ്പൂതിരി കുട്ടി കൊടുത്തപ്പോ എന്താണ് കഴിക്കാതിരുന്നപ്പോ കുട്ടി കരഞ്ഞു പറഞ്ഞപ്പോ എന്ത് ചെയ്തു നമുക്കറിയാം, അല്ലെ? എല്ലാം കഴിച്ചു, അല്ലെ? അപ്പം പുറത്തു നിന്ന് മറ്റുള്ളവരെന്താണ് പ്രസാദം കിട്ടിയില്ല എന്ന് അച്ഛൻ്റെ അടുത്ത് പരാതി പറഞ്ഞതും അച്ഛന് ഭഗവാൻ തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്തത് എല്ലാം കഴിച്ചു ഞാൻ എന്നുള്ളത്. അതേപോലെ ഫലം കടിച്ചിട്ട് കൊടുത്ത ശബരിയുടെ കഥ അറിയാം, അപ്പൊ ലക്ഷ്മണൻ പറഞ്ഞയോ അപ്പൊ ഭഗവാൻ കടിച്ചിട്ടാണോ കൊടുക്കുന്നത്? അവിടെ അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? എന്ത് തന്നു എന്നുള്ളതിലല്ല, അതില് തന്നതിലെ ഭാവമാണ് നോക്കേണ്ടത്. ഏത് ഭാവത്തിലാണ് ശബരി അത് എനിക്ക് അർപ്പിച്ചത് എന്നാണ് നോക്കേണ്ടത്. ശബരിക്ക് കണ്ണ് കണ്ടുകൂടല്ല അവസാനം, അല്ലെ? അപ്പം ഭഗവാന് കൊടുക്കാൻ പറ്റിയതാണെന്ന് കടിച്ചു നോക്കിയാണ് കൊടുക്കുന്നത്. അപ്പം ആചാര്യന്മാര് പറയുന്ന അതിലും തെറ്റില്ല. കാരണം എന്താണ്? ശബരി അത്രയ്ക്ക് ശുദ്ധ ഭക്തയാണ്. ഭഗവാൻ നമ്മൾ പറഞ്ഞ ശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ ആര് കയറും? ഭാഗവതത്തിൽ പഠിച്ചോ? ഭഗവാൻ കുടികൊള്ളും എന്ന് നമ്മൾ പഠിച്ചു, അല്ലെ? ഹൃദയത്തിൽ കയറിപ്പറ്റിയാ പിന്നെ തിരിച്ചവിടെ നിന്ന് ഇറങ്ങത്തില്ല ഭഗവാൻ. അതാണ് ഭഗവാന്റെ പ്രത്യേകത, അല്ലെ? അപ്പം ഭഗവാൻ ആര് കുടികൊള്ളുന്നു? ഈ ശുദ്ധ ഭക്തിയായ ശബരിയിൽ കുടികൊള്ളുന്നു എന്നതുകൊണ്ട് ശബരി കഴിച്ചാൽ അത് ആര് ഭക്ഷിച്ചതിന് തുല്യമാകും? ശ്രീരാമൻ ഭക്ഷിച്ചതിന് തുല്യമാകും എന്നാണ് പറയുന്നത്. അതേപോലെ സുദാമ ഏതാണ്? അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നും വാങ്ങിച്ച
ഏതാണ് കല്ലും മണ്ണും ഒക്കെയുള്ള അല്ലെ, നെല്ലും അവല് ഒക്കെയുള്ള അവല അവല് കൊടുത്തത് അല്ലെ. അത് ഒരു പിടി കഴിച്ചപ്പോഴേ ഇവിടെ സുധാമയ്ക്ക് എല്ലാം സുഭിക്ഷത കിട്ടിയല്ലേ, എല്ലാം കിട്ടിക്കഴിഞ്ഞു. അപ്പൊ അതാണ്. അപ്പൊ എന്ത് കൊടുക്കുന്നു? ഗജേന്ദ്രൻ താമരപ്പൂവാ കൊടുത്തത് അല്ലെ, വേറെ ഒന്നും കൊടുക്കാൻ ഗജേന്ദ്രന് പറ്റിയില്ല, താമരപ്പൂവാണ് കൊടുത്തത്. അപ്പൊ എന്ത് കൊടുക്കുന്നു എന്നല്ല, കൊടുക്കുന്നതിലുള്ള ഭാവം. അപ്പൊ നമ്മളും ഭഗവാന് കൊടുക്കുമ്പോ എന്താണ് ഈ ഭക്തിഭാവത്തില്, സ്നേഹഭാവത്തില്. ഭഗവാൻ ഒന്നും വേണ്ട അല്ലെ, എല്ലാത്തിന്റെയും സൃഷ്ടാവാണ് അല്ലെ ഭഗവാൻ, സമ്പന്നനാണല്ലേ. പിന്നെ എന്താണ് ഭഗവാൻ ആവശ്യപ്പെടുന്ന? എന്താണ്? നമ്മളത് ഭക്തിയും സ്നേഹവും. അതാണ് ഭഗവാൻ ആവശ്യപ്പെടുന്ന രണ്ട് കാര്യം, ഭക്തി സ്നേഹം. സ്നേഹമുള്ളിടത്ത് ഭക്തി വരും, ഭക്തി ഉള്ളിടത്ത് എന്തും വരും, സ്നേഹവും വരും. അപ്പൊ അതാണ് കൊടുക്കേണ്ടത് എന്നാണ്. അല്ലാതെ സമ്പന്നതയൊന്നും ഭഗവാൻ നോക്കുന്നില്ല. അപ്പൊ ഭഗവാൻ അതേപോലെ കഴിക്കുന്നത് നമ്മൾ കൊടുക്കുമ്പോൾ എന്താണ്, ഭഗവാൻ അത് കഴിക്കുന്നു എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? വിശ്വസിക്കുന്നുണ്ട്. ഭഗവാൻ കൈകൊണ്ടെടുത്ത് കഴിക്കണ്ട, ഭഗവാന്റെ ഏത് ഇന്ദ്രിയങ്ങളും ഭഗവാന് ഉപയോഗിച്ച് കഴിക്കുകയോ എന്ത് പ്രവൃത്തി വേണമോ ചെയ്യാം. കണ്ണുകൊണ്ട് ഭഗവാൻ ആഹാരം കഴിക്കുക അല്ലെ, നോക്കിയാൽ മതി അല്ലെ. അതേപോലെ നമ്മൾ മഹാഭാരതത്തിൽ കണ്ടു, ഏതാണ്, കണ്ണുകൊണ്ട് നോക്കിയപ്പോൾ ഭഗവാനെ കെട്ടാൻ വന്ന ചങ്ങലകളെല്ലാം താഴെ കിടക്കുന്നു, ഭടന്മാരെല്ലാം താഴെ വീഴുന്നു അല്ലേ. അപ്പൊ ഭഗവാൻ കണ്ണുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങൾ ചെയ്തത്. അപ്പൊ ഭഗവാന്റെ ഏത് അവയവവും ഏത് പ്രവൃത്തി ചെയ്യാനും ഏതാണ് ഉപയോഗിക്കാം എന്നാണ്. നമുക്കത് പറ്റില്ലല്ലോ അല്ലെ, നമുക്ക് കഴിക്കണമെങ്കിൽ കൈകൊണ്ട് എടുത്ത് വായിൽ വെച്ചാലേ പറ്റൂ. ഭഗവാന് അതല്ല. അതാണ് ഭഗവാൻ ദിവ്യ പുരുഷോത്തമൻ എന്ന് പറയുന്നത്. ഭഗവാൻ ശ്വാസോച്ഛ്വാസം കൊണ്ട് സംസാരിക്കാം അല്ലെ, വാക്കുകൊണ്ട് ഭക്ഷിക്കാം. അപ്പൊ എല്ലാം ഭഗവാന് ഏത് കാര്യവും ചെയ്യാം. എല്ലാ ഇന്ദ്രിയങ്ങളും ഏത് കാര്യം ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഓരോരുത്തരും ഓരോ തരത്തിൽ കൊടുക്കുന്നതിന്റെ കഥകൾ ഒരുപാടുണ്ട്. കുബ്ജ അല്ലെ, ഭഗവാൻ ദ്വാരകയിൽ പോയപ്പോ കുബ്ജ ഇതാണ് കൂനുള്ള സ്ത്രീ എന്താ ചെയ്തത്? ചന്ദന ലേപനമാണ് കൊടുത്തത് അല്ലെ. ഭഗവാൻ ചോദിച്ചു, എനിക്കിത് തരുമോ? അപ്പൊ എന്താണ്, കംസന് കൊടുക്കാൻ വച്ചിട്ടുണ്ട്, കൊണ്ടുപോയതാണ്. അത് ഭഗവാന് രണ്ടുപേർക്കും കൊടുത്തു അല്ലെ. അപ്പൊ അങ്ങനെ കുബ്ജയ്ക്ക് നടുവൊക്കെ നിവർന്ന് സുന്ദരിയായിട്ട് മാറി എന്നുള്ളതാ പറയുന്നത്. അപ്പൊ കൊലവേല ശ്രീധരൻ ചൈതന്യ ചരിതാമൃതത്തില്. അപ്പൊ അവിടെ എന്താണ്, അദ്ദേഹത്തിന്റെ ഭക്തി കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞ ഈ കമ്പോളത്തിലെ ഏറ്റവും സമ്പന്നനായതാണ് ഈ കൊലവേല ശ്രീധരനാണ്. എന്താണ്, വാഴയുടെ സാധനങ്ങൾ കൊണ്ട് വിൽപ്പന നടത്തുന്നത് അല്ലെ. ചൈതന്യ മഹാപ്രഭു എല്ലാ ദിവസവും പോയി എന്തെങ്കിലും പൈസ കൊടുക്കാതെ തർക്കിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകും എന്നുള്ള കഥയും അതൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? അടുത്ത ശ്ലോകം പറയുന്നു, നമ്മൾ അനന്യ ഭക്തിയോടെ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് അത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. 27ാമത്തെ ശ്ലോകം പറയുന്നു, നീ എന്ത് ചെയ്താലും എന്നല്ലേ, എന്ത് ചെയ്താലും എനിക്ക് അർപ്പിച്ച് ചെയ്യുക. യത് കരോഷി യത് അശ്നാസി യത് ജുഹോഷി ദദാസി യത് തപസ്യസി കൗന്ദേയ തത് കുരുഷോ മതർപ്പണം. മത് അർപ്പണം. അപ്പൊ നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നാണ്. അപ്പൊ ഇതാണ് ഭഗവാൻ അനന്യ ഭക്തിയോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ എല്ലാം ഭഗവാൻ നമുക്ക് നൽകും. യോഗക്ഷേമം അല്ലെ, അത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇവിടെ അനന്യ ഭക്തി ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. അത് പറ്റിയില്ലെങ്കിൽ നീ നിഷ്കാമ കർമ്മയോഗയിലൂടെ എന്നെ പ്രാപിക്കുക. അതാണ് ഇവിടെ പറയുന്നത്. നിനക്ക് അനന്യ ഭക്തി സാധിക്കുന്നില്ല, പക്ഷെ നീ കർമ്മം ചെയ്യുന്നതെല്ലാം എന്ത് ചെയ്യുന്നുവോ അല്ലെ, അപ്പൊ അതാണ് അനന്യ ഭക്തിയാണ് അവിടെ പറയുക. എനിക്കായിട്ട് അർപ്പിച്ച് ചെയ്യുക എന്ന് വെച്ചാൽ എന്താണ്, എന്ത് കർമ്മം ചെയ്താലും എനിക്ക് അർപ്പിച്ച് ചെയ്യുക. അനന്യ ഭക്തി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നീ നിഷ്കാമ കർമ്മയോഗത്തിലൂടെ എന്നെ പ്രാപിക്കുക. അപ്പൊ അനന്യഭക്തി എല്ലാവർക്കും സാധിച്ചെന്ന് വരത്തില്ല. എന്നാൽ നീ എന്ത് ചെയ്യുക? നിഷ്കാമ കർമ്മയോഗത്തിലൂടെ. അതാണ് നീ ചെയ്യുന്ന ഏത് കർമ്മവും, എന്ത് നിവേദിക്കുന്നോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യ അനുഷ്ഠിക്കുന്നുവോ, അതെല്ലാം എനിക്കായിട്ട്. അതാണ് നിഷ്കാമ കർമ്മയോഗമായിട്ട് ഇവിടെ
പറയുന്നത്. അപ്പൊ എല്ലാം ഭഗവാന് അർപ്പിച്ച് ചെയ്യുക. അങ്ങനെ വരുമ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓരോ പ്രവൃത്തി ചെയ്യുമ്പം ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും ഭഗവാന്റെ സ്മരണ നമുക്ക് ഉണ്ടായിരിക്കും. നമുക്ക് ഭഗവാനെ മറക്കാതിരിക്കാനായിട്ട് പറ്റും, അല്ലെ? നമ്മളിപ്പോ ആർക്കെങ്കിലും കുറച്ച് രൂപ കൊടുക്കുന്നു, അത് നമ്മൾ അപ്പം മനസ്സിൽ ആരെ ധ്യാനിക്കണം? ഭഗവാനെ സ്മരിച്ചിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അപ്പൊ നമുക്ക് ഭഗവത് സ്മരണ ഉണ്ടാകും. അങ്ങനെ വരുമ്പോ ഏത് കർമ്മം ചെയ്താലും ഭഗവാനെ ഓർക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാനും പറ്റില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ എന്താണ് ഭഗവാനെ സ്മരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യും? നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും ഭഗവാനെ സ്മരിച്ച് കഴിക്കുമ്പോൾ നമ്മൾ ഭഗവാന് കൊടുത്തു കഴിക്കുകയാണ്, അല്ലേ? സ്മരിക്കുമ്പോൾ, അല്ലേ? ഭഗവാനെ സ്മരിക്കുമ്പോൾ നമ്മൾ ഭഗവാൻ അർപ്പിച്ചിട്ടാണ് സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പൊ പ്രസാദം മാത്രം നമ്മൾ കഴിക്കാനായിട്ട് അപ്പൊ നമുക്ക് സാധിക്കും എന്നാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ എപ്പോഴും ഓർക്കാനായിട്ട്, അപ്പൊ നമ്മൾ എന്ത് കർമ്മം ചെയ്താലും ഭഗവാനെ ഓർക്കുമ്പോൾ 24 മണിക്കൂർ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ഭഗവാനെ സ്മരിച്ചാ കിടക്കുക, അല്ലെ? ഉണരുമ്പോൾ നമ്മൾ ആ ഭഗവാനെ കൃഷ്ണ എന്ന് പറഞ്ഞായിരിക്കും ഉണരുന്നത്, അല്ലെ? വന്നത് സ്മരിച്ചു കിടക്കുമ്പോൾ നമ്മൾ എണീക്കുമ്പോഴും സ്മരിച്ചുകൊണ്ടാണ് എണീക്കുന്നത്, അല്ലെ? അപ്പൊ അത് നമ്മള് ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറും. അപ്പൊ നമ്മൾ എപ്പോഴും അറിയാതെ തന്നെ ഭഗവാന്റെ നാമം ജപിക്കുകയും ഒക്കെ ഇങ്ങനെ ചെയ്യും. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധത്തിൽ നമ്മൾ എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളാണ്, എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. 28ാമത്തെ ശ്ലോകത്തില് ഇതേപോലെ തന്നെ യുക്ത വൈരാഗ്യത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഇവിടെ ജീവിക്കുന്നെങ്കിലും നമ്മൾ വൈരാഗിയായിട്ട് മാറുന്നു. എന്ത് വൈരാഗ്യം? ഭൗതികമായിട്ടുള്ള വൈരാഗ്യം വരുന്നു, അല്ലെ? അപ്പൊ ഭഗവതയോടുള്ള താല്പര്യം അത് നമുക്ക് തന്നെ ഇപ്പൊ കുറേശ്ശെ കിട്ടിയിട്ടുണ്ട്, അല്ലെ? നമ്മൾ ഇതിൽ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞപ്പോ ഇപ്പൊ നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങുന്നില്ല, വാങ്ങിച്ചു കൂട്ടുന്നില്ല, ആവശ്യമില്ലാത്ത ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പൊ അങ്ങനെ പണം ദുർവ്യയം ചെയ്യുന്നില്ല, അല്ലെ? അനാവശ്യമായിട്ടുള്ള സംസാരം നമുക്കില്ല. അപ്പൊ അതൊക്കെ നമ്മൾ എന്താണ് ഈ ഭഗവാനുടെ യുക്ത വൈരാഗ്യത്തെയാണ് അത് കാണിക്കുന്നത്. ഭൗതികതയിൽ നിൽക്കുമ്പോഴും ഭൗതികതയോടുള്ള താല്പര്യം നമുക്ക് കുറയുന്നതാണ്. ശുഭാശുഭ ഫലൈരേവം മോക്ഷ്യസേ കർമ്മ ബന്ധനൈഹി സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാം ഉപൈഷ്യസേ. ശുഭ അശുഭ ഫലൈരേവം എന്നാണ്. അപ്പൊ അവിടെ എന്താണ്? അപ്പൊ അങ്ങനെ നമ്മൾ ശുഭവും അശുഭവുമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ എന്താണ് അതിൽ നിന്ന് നമുക്ക് സ്വതന്ത്രമാകാം എന്നാണ് പറയുന്നത്. അവിടെ പറഞ്ഞിട്ടുണ്ട് കർമ്മബന്ധനങ്ങളിൽ നിന്നും എന്തെയ്യുന്നു തജ്ജന്യങ്ങളായ ഗുണദോഷം അതിൽ നിന്നുണ്ടാകുന്ന തജ്ജന്യങ്ങളായ ബന്ധനങ്ങളിൽ നിന്നും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അതിൽ നിന്നുണ്ടാകുന്ന പുണ്യപാപ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നെ മനസ്സിൽ ഉറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം എന്നാണ്. അപ്പൊ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിക്കുമ്പോൾ നമ്മൾ ആരായിട്ട് മാറുന്നു? യുക്ത വൈരാഗ്യമായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ക്രമേണ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആധ്യാത്മികമായിട്ടുള്ള ചിന്ത വരികയും ആധ്യാത്മികമായിട്ടുള്ള സാക്ഷാത്കാരത്തിന് അത് ഇടയാകുകയും ചെയ്യും. പൂർണ്ണമായിട്ട് നമുക്ക് ഭഗവാന് സമർപ്പിതനാകാനായിട്ട്, അങ്ങനെ മുക്താത്മാവായിട്ട് നമ്മൾ എപ്പോഴും കൃഷ്ണാവബോധത്തിൽ നിൽക്കാനും അത് സഹായിക്കും. നമ്മൾ കൃഷ്ണന്റെ ആശ്രിതനായിട്ട് മാറുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 29ാമത്തെ ശ്ലോകത്തില് നമ്മള് ഭഗവാന്റെ ഭക്തരോടും അല്ലാത്തവരോടുമുള്ള സമീപനത്തെ കുറിച്ചാണ് പറയുന്നത്. സമൂഹം സർവഭൂതേഷു നമേ ദ്വേഷോസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയിദേത്രേഷു ചാപ്യഹം. അവിടെ ഭഗവാൻ എന്താണ്? എല്ലാവരോടും നിഷ്പക്ഷനാണ്. അപ്പൊ ഭക്തനോടും പിന്നെ ഭക്തിയില്ലാത്ത വിശ്വാസികളോടും അവിശ്വാസികളോടും, ഇപ്പൊ കംസനോടും അതേപോലെ തന്നെ രാവണനോടും പിന്നെ ആരാണ് അദ്ദേഹത്തിന്റെ കസിന്റെ പേരെന്തായിരുന്നു? വിഭീഷണൻ. അല്ല, വിഭീഷണൻ. പിന്നെ പിന്നെ രാജസദസ്സിൽ വെച്ച് പിന്നെ ചക്രായുധം ഉപയോഗിച്ചത് ആരെയായിരുന്നു വധിച്ചത്? ശിശുപാലനോടും അതേസമയം സുദാമയോടും അതേപോലെ തന്നെ
ധ്രുവനോടും എല്ലാവരുടെ ഒരേ മനോഭാവമാണ്. ഇമ്പാർഷ്യൽ, ആരോടും പാർഷ്യാലിറ്റി ഇല്ല. പക്ഷേ എന്താണ്, ഭക്തനോട് കൂടുതൽ ചായ്വ് വരും. എന്താണ്, ഏതുപോലെയാണ്, ഇപ്പൊ ഒരു പിതാവിന് കുറെ പേരെ കാണുന്നു, പിതാവ് അല്ലെ, മക്കളും മരുമക്കളും എല്ലാവരും ഉണ്ട്. അപ്പൊ ആരോട് കൂടുതൽ ചായ്വ് കാണും? മക്കളോട് കൂടുതൽ ചായ്വ് കാണും. അപ്പൊ അതെന്തുകൊണ്ടാണ്? മക്കൾ. അപ്പം ഭഗവാന് നമ്മളെല്ലാവരും മക്കളാണ് അല്ലെ. ആ മക്കളിൽ കൂടുതലായിട്ട് ഇളയ പുത്രനോട് കൂടുതൽ ചായ്വ് പിതാവിനും മാതാവിനും കാണുന്ന പെറ്റായിട്ട് മാറും അല്ലെ. അതെന്താ, ഇളയ പുത്രൻ എന്നതുകൊണ്ട് ഉള്ള ഒരു ചായ്വ് കാണും. പിന്നെ കുറച്ചുകൂടി നല്ല പെരുമാറ്റമോ സ്നേഹമോ ഒക്കെ കാണിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഒരു ചായ്വ് അവിടെ വരും. അതേപോലെ കൃഷ്ണൻ ഇവിടെ ഭക്തൻ ആലിംഗനം ചെയ്യുന്നു അല്ലെ. ഭക്തനോട് കൂടുതൽ ചായ്വ് കാണും. അതെന്തുകൊണ്ടാണ്? നമ്മുടെ പ്രവർത്തനം കൊണ്ടാണ്. പത്മിനി മാതാജി മീട്ടിങ്ങാണോ? പത്മിനി മാതാജി മീട്ടിങ്. ഹരേ കൃഷ്ണ. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമ്മുടെ പ്രവൃത്തി നന്നായിരുന്നാല് നമ്മൾ ഭഗവാനെ എന്ത് ചെയ്യുന്ന, നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ ഭഗവാന് സ്നേഹം കൂടും അല്ലെ. അത് നമ്മുടെ കർമ്മഫലം അനുസരിച്ചാണ്. അപ്പൊ രാവണനും രാവണനും അതേ കംസനും ഒക്കെ എപ്പോഴും കൃഷ്ണന്റെ പേര് പറയുന്നുണ്ട്, പക്ഷെ അവരുടെ ഭാവം വേറെ ആയിരുന്നു അല്ലെ. അതേസമയം ധ്രുവനും പ്രഹ്ലാദനും ഒക്കെ ഭഗവാന്റെ പേര് പറയുന്നു, അവരുടെ ഭാവം വേറെ. അപ്പൊ ഏത് ഭാവത്തിലാണോ ഭഗവാനെ നമ്മൾ സമീപിക്കുന്നത് ആ ഭാവത്തിൽ ഭഗവാൻ പ്രതികരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭക്തനോട് പ്രത്യേക പ്രതികരണം കാണും. കാരണം എന്താ? ഭക്തനും സ്നേഹത്തോടെ ഭക്തിയോടെ ഭഗവാനെ സമീപിക്കും. അല്ലാതെ ഭഗവാൻ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പിതാവ് മക്കൾ എന്ന തരത്തിൽ ഭഗവാൻ എല്ലാവരുടെ തുല്യതയാണ്. അപ്പൊ നിഷ്പക്ഷതയുണ്ട്. എന്ന ഭക്തനോട് അച്ഛന് മകനോടെന്ന പോലെ ഒരു പ്രത്യേക താല്പര്യം കാണും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാനെ സേവിക്കുമ്പോൾ അതിന് ഉദാഹരണം ഉപമ കൊടുത്തിരിക്കുന്ന പ്രഭുപാദ ജീവസത്തയും ഭഗവാനും അനശ്വരമായി തിളങ്ങുന്നു. ജീവസത്ത ഡയമണ്ട് പോലത്തെ ഭഗവാനെ സേവിക്കുമ്പോൾ ജീവസത്ത സ്വർണ്ണ മോതിരത്തിലെ ഡയമണ്ട് പോലെ തിളങ്ങും എന്നാണ്. അപ്പം ഭഗവാൻ ഡയമണ്ട് ആണെങ്കിൽ ജീവസത്തേന്റെ സ്വർണത്തിലെ ഡയമണ്ട് പോലെ തിളങ്ങും എന്നാണ്. എന്ന് വെച്ചാല് എങ്ങനെയാണോ ഭഗവാനെ നമ്മൾ സേവിക്കുന്നത് അതേപോലെ ഭഗവാൻ നമുക്ക് തിരിച്ചു നൽകും. വേറൊരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്, നമ്മളൊരു പാല് തൊട്ട് നോക്കിയാല് നമുക്ക് തൊടുമ്പോൾ ഉള്ള അനുഭവം വേറെയാണ് അല്ലെ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, കാണുമ്പോൾ ഉള്ള അനുഭവം, പാല് വെളുത്ത നിറം അല്ലെ, അത് കണ്ട് നമ്മൾ ടച്ച് ചെയ്ത് നോക്കി ചൂടാണോ തണുപ്പാണോ എന്നറിയുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മണത്ത് നോക്കുന്നു, പാലിന്റെ മണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പാല് കുടിക്കുന്നു. അപ്പൊ കുടിക്കുമ്പോഴുള്ള വ്യത്യാസമാണ് കാണുമ്പോഴും തൊടുമ്പോഴും മണത്തപ്പോഴും ഉള്ളത്. ഹരേ കൃഷ്ണ. എല്ലാരും ഉറങ്ങിയോ? അല്ല അപ്പൊ നമ്മൾ നോക്കിയപ്പോ നമുക്ക് പാലിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പറ്റിയല്ലേ. അതുപോലെയാണ് ഭഗവാന്റെ ഭക്തൻ ഭഗവാനോട് കൂടുതൽ അടുത്ത് ബന്ധപ്പെട്ട യോഗ സ്ഥാപിച്ച ആളാണ് അല്ലെ. അപ്പൊ ആളിനോട് ഭഗവാന് കൂടുതൽ മമത വരും അല്ലെ. അകന്ന് നിൽക്കുന്ന ആളിനെക്കാളും അടുത്ത് നിൽക്കുന്ന ഭക്തനോട്, സ്നേഹിക്കുന്ന ഭക്തനോട് കൂടുതൽ മമത കാണും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവാന് നിഷ്പക്ഷനാണെങ്കിൽ ഭഗവാൻ ഭക്തരോട് കൂടുതൽ കൂറ് കാണിക്കും എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. 30-ാമത്തെ ശ്ലോകത്തില് പറയുന്നു, ആരോട് എനിക്ക് അസൂയയില്ല, പക്ഷപാതമില്ല എന്നൊക്കെ ഇവിടെ ഭഗവാൻ പറഞ്ഞു. 30-ാമത്തെ ശ്ലോകത്തില് അഭിചേസു ദുരാചാരോ ഭജതേ മാമനന്യഭാ സാധുരേവ സമന്തവ്യ സമ്യക് ഭവസിതോ ഹി സഹാം. അപ്പൊ ഇവിടെ 30-ാമത്തെ ശ്ലോകത്തില് വിവർത്തനം കൊടുത്തിട്ടില്ല. അപ്പൊ കൃഷ്ണൻ അശുദ്ധനായ ഭക്തനെ ശുദ്ധീകരിക്കുന്നു എന്നാണ് പറയുന്നത്, മാപ്പ് കൊടുക്കുന്നു എന്നാണ് 30-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദുരാചാരോ, അത്രയ്ക്ക് ദുരാചാരനാണെങ്കിലും എന്നെ ഭജിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, അവന് എന്ത് കൊടുക്കുന്നു, അവനോട് ക്ഷമിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശുദ്ധീകരിച്ച് അവന് എന്ത് ചെയ്യുന്നു, നല്ലവനാക്കി മാറ്റുന്നു. അതിന് ഉദാഹരണം നമുക്ക് അജാമിളം തന്നെ ഉണ്ടല്ലേ.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഇടയ്ക്ക് അശുദ്ധനായി പോയി. പക്ഷെ എന്താണ് ഭഗവാൻ അയാളോട് ക്ഷമിച്ച് വീണ്ടും ഒരു 12 വർഷം കൊടുത്തു. ഇവിടുത്തെ ഈ പടം എന്താണ് കാണിച്ചിരിക്കുന്നത്, ആരാണെന്ന് പെട്ടെന്ന് പറയും. ഒരു 5 മിനിറ്റ് കൂടെ ഇരിക്കണം, നമുക്ക് പെട്ടെന്ന് തീർക്കാം. വിസ്തരിച്ചിരിക്കുന്നതുകൊണ്ടാണ് സമയം പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇത് മാത്രം സ്ലൈഡ് മാത്രം കണ്ടാൽ പെട്ടെന്ന് പോകാമായിരുന്നു. അപ്പൊ എന്താണ് അപ്പൊ ഇവിടെ ആരാണ്? ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭു. അപ്പൊ അവരോട് ക്ഷമിക്കുന്നു. അപ്പൊ നിത്യാനന്ദ പ്രഭു ഇവിടെ ചൈതന്യ മഹാപ്രഭു ചക്രം എടുത്തപ്പോ എന്താണ് പറയുന്നത്? വേണ്ട അല്ലെ, അവരോട് ക്ഷമിക്കൂ എന്ന് പറയുന്നു. നമ്മൾ എന്തിനാ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്? ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടത് എല്ലാവരെയും ക്ഷമിച്ച് അവരെ നല്ല വഴിക്ക് കൊണ്ടുവരാനാണ് അല്ലെ. ക്ഷമയാണ് ഇവിടെ, സ്നേഹമാണ് ഇതാണ് ഈ അവതാരത്തിന്റെ ഒരു ലക്ഷ്യം. പ്രേമമാണ് ഈ അവതാരത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഇതാണ് നമ്മൾ സ്നേഹഭാവത്തോടെ അവരെ നല്ല വഴിക്ക് കൊണ്ടുവരിക. അപ്പൊ അവരെന്ത് ചെയ്തു? അതേപോലെ തന്നെ അവര് നന്നായിട്ട് മാറുകയും ചെയ്തു, ഭക്തരായിട്ട് മാറുകയും ചെയ്തു. അപ്പൊ ചിലപ്പോൾ നമുക്ക് ഭക്തർക്ക് തെറ്റുകൾ സംഭവിക്കാം, എന്നാൽ അത് കാര്യമാക്കണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ ചിലപ്പോൾ നമ്മൾ അറിയാതെ തെറ്റുകൾ ചെയ്യും അല്ലെ. ഭക്തരാണ്, നമ്മൾ അറിയാതെ ചിലപ്പോൾ തെറ്റുകൾ ചെയ്യും. അപ്പൊ ആ തെറ്റുകൾ എന്താണ്, നമ്മൾ ഭക്തിയിൽ തടസ്സമാകാതെ നമ്മൾ മുന്നോട്ട് പോവുക. ഭഗവാൻ അത് ക്ഷമിക്കും. ഇപ്പൊ ബദ്ധാവസ്ഥയില് നമ്മുടെ എന്താണ് സ്വാഭാവികമായിട്ടുള്ള ഭക്തി ഉണ്ടായിരിക്കും. പിന്നെ എന്താണ്, നമ്മൾ ചിലപ്പോൾ അറിയാതെ, അതിന് ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് ചന്ദ്രനിലുള്ള മുയലിന്റെ അടയാളം പോലെ എന്നാണ്. ചന്ദ്രൻ എപ്പോഴും പ്രകാശിക്കുന്ന നല്ല പ്രകാശമുള്ള വസ്തുവാണ് അല്ലെ. പക്ഷെ അതിലിടയ്ക്ക് നമുക്ക് എന്താണ് കാണുന്നത്? അവിടെ ഓരോരോ മറുവ് പോലെ ഓരോന്ന് കാണും അല്ലെ. പക്ഷെ അതാരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ല. ചന്ദ്രന്റെ പ്രകാശത്തിനോ അല്ലെങ്കിൽ ചന്ദ്രനെ കുറിച്ചുള്ള നമ്മുടെ മതിപ്പിനോ ഒരു വ്യത്യാസവും വരുന്നില്ല. അപ്പം നമ്മൾ അറിയാതെ തെറ്റുകൾ ചെയ്താല്, ഹീനപ്രവർത്തി ചെയ്താല് കൃഷ്ണാവബോധത്തിന്റെ പ്രവർത്തനത്തിന് അത് തടസ്സമാകുന്നില്ല. അപ്പൊ കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോ പേരൻസ് ക്ഷമിക്കുന്നത് പോലെ ഭഗവാനും അത് ക്ഷമിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ക്ഷിപ്രം ഭവതി ധർമാത്മ. അപ്പൊ അത് തന്നെയാണ്, ആ കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്ന. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അപ്പൊ അവിടെ 51 ശ്ലോകത്തില് ഹിരണ്യകശിപു ഒക്കെ രാവണൻ, കംസൻ ഇവരൊക്കെ ആരാണ്? ശത്രുക്കളായിരുന്നു. പക്ഷെ വിദ്വേഷത്തെ ആണെങ്കിലും ഭഗവാൻ എന്ത് ചെയ്തിരുന്നു? ഭഗവാന്റെ നാമം എപ്പോഴും അവർ ഉച്ചരിച്ചിരുന്നു അല്ലെ. അതുകൊണ്ട് പറയുന്നു, എൻ്റെ ഭക്തന്മാർക്ക് അവർക്ക് അപ്പൊ എന്ത് കൊടുത്തു? നാമം ഉച്ചരിച്ചത് കാരണം അവർക്ക് മോചനം കൊടുത്തു. അപ്പം ധർമ്മപ്രവർത്തികൾ ചെയ്യുന്നവർക്ക് ശാശ്വതമായ ശാന്തി നേടാം. എൻ്റെ ഭക്തർ ഒരിക്കലും അവർക്ക് നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ ഇവിടെ കുന്തിപുത്രന്റെ അടുത്ത് പറയാൻ കാരണം എന്താണ്? കുന്തിപുത്രൻ അർജുനൻ മഹാഭക്തനാണ് അല്ലെ. അപ്പൊ ഭഗവാൻ ക്രെഡിറ്റ് മുഴുവൻ അർജുനന് കൊടുക്കാനാണ്. അപ്പൊ ഭക്തന്റെ വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ഭക്തൻ ചെയ്യുമ്പോൾ, അനുഭവത്തിൽ നിന്ന് ഭക്തൻ പറയുമ്പോൾ അത് മറ്റുള്ളവർ കൂടുതൽ വിശ്വസിക്കുകയും ചെയ്യും അല്ലെ. ഇപ്പൊ ഒരു ഭക്തനാണ് പറയുന്നതെങ്കിൽ നമ്മൾ കൂടുതൽ അത് വിശ്വസിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം ഭഗവാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ആര് പറയുന്നതാണ് നല്ലതെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തൻ പറയും. നമ്മൾ തന്നെ വീട്ടിൽ ചിലപ്പോൾ പറയും, അമ്മ പറ എന്നൊക്കെ പറയാം. അപ്പൊ അമ്മ പറയും, നീ പറ അച്ഛൻ്റെ അടുത്ത് എന്ന് പറയും അല്ലെ. അപ്പൊ ഇവിടെ എന്താണ്? അമ്മയെ റെക്കമെൻഡ് ചെയ്യുന്നത് അല്ലെ. അമ്മയെ പറയുന്നതാണ് അച്ഛന് കൂടുതൽ വിശ്വാസം. നിങ്ങളുടെ വീട്ടിലൊന്നും ഇങ്ങനെയൊന്നും സംഭവം ഇല്ല അല്ലേ? ഇല്ല, നിങ്ങളുടെ വീട്ടിലൊന്നും മക്കള് പറയത്തില്ലേ? അമ്മയടുത്ത് പറയാം, അച്ഛൻ്റെ അടുത്ത് ഒരു കാര്യം ആവശ്യപ്പെടാനായിട്ട്. എല്ലാവരും ഞാൻ പറഞ്ഞപ്പോ പുതിയ സംഭവം പോലെ ഇങ്ങനെ കേട്ടിരിക്കുന്നത്. അപ്പൊ അവിടെ എന്താണ്? അച്ഛന് കൂടെ വിശ്വാസം ആരെയാണ്? അമ്മയാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് അമ്മ പറ എന്ന് മക്കള് പറയും. അപ്പൊ എന്താ അമ്മ പറയും, ഒന്ന് ചെയ്തോട് ചേട്ടാ എന്നൊക്കെ പറയുമ്പോ ചേട്ടൻ അതങ്ങ് ചെയ്യുകയും ചെയ്യും അല്ലെ. മക്കള് പറയുമ്പോ ചെയ്യാത്തതില്ല. അങ്ങനെയാണ്. അപ്പൊ അതാണ് ഇവിടെ കൃഷ്ണൻ അതാണ് ഒരു പോളിസി ചെയ്തിരിക്കുന്നത്. എന്താണ്? ഭക്തനെ കൊണ്ട് പറയിക്കുക. അപ്പൊ ക്രെഡിറ്റ് ഭക്തന് കൊടുക്കുകയും വേണം അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് അതങ്ങനെ ആചാര്യന്മാർ അങ്ങനെ പറയുന്നു. അപ്പം
ക്രെഡിറ്റ് മുഴുവൻ ആർക്കിരിക്കട്ടെ? ഭക്തൻ ഇരിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് 31-ാമത്തെ ശ്ലോകത്തില്. 32-ാമത്തെ ശ്ലോകം മാംഹി പാർത്ഥ വ്യപാശ്രിത്യ യേ അപി സ്യു പാപയോനയഃ ശ്രീയോ വൈശ്യാസ്തദാ ശൂദ്ര തേ അഭിയാന്തി പരാം ഗതിം. അപ്പൊ ഈ വേദങ്ങളിലൊക്കെ പറയുന്ന എന്താണ്? സ്ത്രീ, ശൂദ്രർ, അല്ലെ? വൈശ്യര് ഉയർന്ന ജാതിക്കാരാണെങ്കിലും പലപ്പോഴും അവരെയും താഴ്ന്ന ജാതിയിൽ പെടുത്തി പറയുന്ന ഭാഗവതത്തിൽ പറയുന്നുണ്ട് പലയിടത്തും. അപ്പൊ അവർക്കും എന്ത് കിട്ടുമെന്നാണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഈ പദം ഏതാണ്? ഇത് ബ്രഹ്മവിമോഹന ലീലയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ എന്താണ്? ഗജേന്ദ്രൻ, അല്ലെ, ഭഗവാനെ ഭജിക്കുന്നതും ഒക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. 32 പ്രാർത്ഥന കൊണ്ട് 32 എന്താ പറഞ്ഞിരിക്കുന്നത്? പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ വൈശ്യർ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കുക. അപ്പൊ ഇവിടെ എന്താണ്? എല്ലാവരും ഭഗവാന്റെ മക്കളാണ്, അല്ലെ? അപ്പൊ ഉയർന്ന താഴ്ന്ന ജാതി വ്യത്യാസങ്ങൾ, വർണ്ണ വ്യത്യാസങ്ങളൊന്നും ഇവിടെ ഇല്ല. ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ എന്ന് വെച്ചാൽ എന്താണ്? പുണ്യാത്മാക്കളായ എല്ലാവരും എന്താണ്? എല്ലാവർക്കും എന്റെ ഭഗവാനെ പ്രാപിക്കാം, താഴ്ന്ന ജാതിയാണെങ്കിലും ഉയർന്ന ജാതിയാണെങ്കിലും. അപ്പൊ താഴ്ന്ന ജാതിക്കാർക്ക് ഭഗവാനെ പ്രാപിക്കാമെങ്കിൽ പിന്നെ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ ഋഷികൾ, രാജമാണ് ഋഷിവര്യരുമാണ്, അല്ലെ? അവരുടെ കഥ പറയാനുണ്ടോ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം എല്ലാവരും ഭക്തിയുത സേവനത്തിൽ, ഈ ദുഃഖാലയത്തിൽ ജനിച്ചവരെല്ലാം ഭക്തിയുത സേവനം ചെയ്താൽ അവർക്ക് എല്ലാവർക്കും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഉയർന്ന ജാതിക്കാർക്ക് മാത്രമല്ല താഴ്ന്ന ജാതിക്കാർക്കും സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. യോഗ്യതയില്ലാത്ത വിഭാഗങ്ങൾ പോലും ഭഗവാന്റെ കാരുണ്യത്താൽ കൃഷ്ണനെ നേടുന്നു. അതാണ് 32-ാമത്തെ ശ്ലോകം പറയുന്നത്. അപ്പൊ ജാതി മത വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. 33-ാമത്തെ ശ്ലോകം. 33-ാമത്തെ ശ്ലോകം ഇല്ലേ? കൃഷ്ണ. 33-ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് കിം പുനഃ ബ്രാഹ്മണ പുണ്യ ഭക്താര, അത് തന്നെയാണ് നമ്മൾ വായിച്ചത്. ഭക്താരാജർഷയസ്ഥത അനിത്യം അസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്യമാം. അപ്പൊ ഈ താഴ്ന്ന ജാതിക്കാർക്ക് കിട്ടും, അല്ലെ? അവർക്കും ഭഗവാനെ പ്രാപിക്കാമെങ്കിൽ പിന്നെ ഈ പുണ്യം ചെയ്യുന്ന ഉയർന്ന ജാതിക്കാരായ രാജർഷികളും ബ്രാഹ്മണരും അവർക്ക് ഭഗവാനെ പ്രാപിക്കാതിരിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഏറ്റവും അവസാനത്തെ ശ്ലോകം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, അല്ലെ? മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസിയുക്തൈവം ആത്മാനം മത്പരായണഃ. മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസിയുക്തൈവം ആത്മാനം മത്പരായണഃ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്നെ പ്രാപിക്കാൻ എന്തൊക്കെ ചെയ്യണം? സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങളോ യോഗ ചെയ്യാൻ പറയുന്നില്ല, അഷ്ടാംഗ യോഗ ചെയ്യാൻ പറയുന്നില്ല. എല്ലാ ഗ്രന്ഥങ്ങളും വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ പഠിച്ച് എന്താ നമ്മൾ പറയില്ല, അരക്കി കുടിക്കുക എന്നൊന്നും പറയുന്നില്ല. കർമ്മങ്ങൾ ചെയ്യുക അതും പറയുന്നില്ല. പിന്നെ എന്താണ്? സിമ്പിൾ ആയിട്ട് എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക, എന്നിൽ തന്നെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുക, എന്നിട്ട് സ്മരിക്കുക, അല്ലെ? സ്മരിക്കുക. അതുകൊണ്ട് നീ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. അപ്പൊ വെരി വെരി സിമ്പിൾ ആയിട്ടുള്ള കാര്യം ആർക്ക് എപ്പോ വേണമെങ്കിലും ചെയ്യാം. ഭഗവാനെ മനസ്സിൽ, അതീന്ദ്രിയ രൂപം മനസ്സിൽ കേന്ദ്രീകരിക്കുക. ഭഗവാനാണ് പരമോന്നതൻ എന്ന് വിശ്വസിക്കുക. ശരീരം, മനസ്സ്, പ്രവർത്തികളെല്ലാം കൃഷ്ണന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് നവയുധ ഭക്തി സേവനം ചെയ്യുക. കൃഷ്ണാവബോധത്തിൽ ആയിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ഒരാള് കൃഷ്ണലോകം പ്രാപിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എപ്പോഴും ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും നമ്മൾ നാമം ജപിക്കുന്നു ബാഹ്യമായിട്ട്, പക്ഷെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചില്ലെങ്കിൽ അത് വെറും
ഏതാ ഒരു മെക്കാനിക്കൽ അല്ലെ പ്രവൃത്തിയായിട്ട് മാറും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ടും ഏതാണ് നാമം ജപിക്കണം അല്ലെ. മനസ്സ് നാമത്തിൽ കേന്ദ്രീകരിക്കണം. അപ്പം ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും അപ്പൊ ഏത് ബാഹ്യ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനോടൊപ്പം ഏതും കൂടെ ഉണ്ടാകണം, മനസ്സും കൂടെ ഉണ്ടാകണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളും. നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് പറ്റും. ഏതാണ് ഭഗവാൻ അവസാനത്തെ ശ്ലോകത്തില് പറയുന്നത്. നിരപേക്ഷ തത്വം, അതായത് അബ്സല്യൂട്ട് ട്രൂത്ത്, അതാണ് ഭഗവാൻ. ആ ഭഗവാനെ നമുക്ക് പ്രാപിക്കാം. അപ്പൊ ഇവിടെ ഭക്തി സിദ്ധാന്ത സരസ്വതി ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് കൃഷ്ണനും അദ്ദേഹത്തിന്റെ ശരീരവും തമ്മിൽ വ്യത്യാസമില്ല. കൃഷ്ണനെ ഒരു വ്യക്തിയായി കാണുക, പ്രേമഭക്തി വളർത്തുക, യഥാർത്ഥ ഗുരുവിൽ നിന്നും കൃഷ്ണനെ കുറിച്ച് മനസ്സിലാക്കുക, നമ്മൾ അദ്ദേഹത്തിന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കി ആരാധിക്കുക. എന്നിട്ട് നിങ്ങൾ വൈകുണ്ഠത്തിലോ ഗോലോകത്തിലോ ഗോലോക വൃന്ദാവനത്തിലോ എത്തുക. അതാണ് ചൈതന്യ ചരിതാമൃതത്തില് കോട്ട് ചെയ്തിരിക്കുന്ന ഭക്തി സിദ്ധാന്ത സരസ്വതി പറഞ്ഞതായിട്ട് കോട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എവിടെ പോകണം? വൈകുണ്ഠത്തിലോ ഗോലോക വൃന്ദാവനത്തിലോ നമുക്ക് എത്താം. എന്താണ്? നമ്മൾ ഭഗവാന്റെ നിത്യദാസര, സതതം എന്ന് പറഞ്ഞല്ലേ, നിത്യയുക്തം അല്ലെ. ആ വാക്കുകളൊക്കെ നമ്മൾ ഓർക്കുക. നിത്യമായിട്ട് ഭഗവാനെ സേവിക്കുക, എല്ലായ്പ്പോഴും ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് കാണുക, പ്രേമഭക്തി ഭഗവാനിൽ അർപ്പിക്കുക. പത്രം പുഷ്പം ഫലം തോയം കൊടുത്താലും മതി, ഭക്തിയോടെ സ്നേഹത്തോടെ ഭഗവാനെ അർപ്പിക്കുക. ഭഗവാൻ എന്താണ്? ഒരു സാധാരണ മനുഷ്യനല്ല, വ്യക്തിയാണ്. സാധാരണ മനുഷ്യനല്ല, പരമ ദിവ്യോത്തമ പുരുഷൻ. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഭഗവാനെ മനസ്സിൽ കുടിയിരുത്തുക. ഭഗവാന്റെ അതീന്ദ്രിയ രൂപം മനസ്സിൽ കേന്ദ്രീകരിക്കുക. ഭഗവാൻ പരമോന്നതനാണെന്ന് വിശ്വസിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഈ ജന്മത്തിൽ തന്നെ നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. വാഞ്ചകൽപ്പതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ്.